ദൂരം വീട്ടിലെ കാരണുന്മാ ഇഴുവത്തി നാട്ടിന്ന് വന്നുരാണി പുത്തൂരം വീട്ടിലെ കാരണുന്മാ ഇഴുവത്തി നാട്ടിന്ന് വന്നുരാണി ചേരാൻ പേരുമാള് തമ്പുരാനും ഓലയെഴുതിയായച്ചിടല്ലോ ഇഴുവത്തി രാജാവിന് കത്തു കിട്ടി അപ്പോൾ പറയുന്നു രാജാവല്ലോ ഇവിടുന്ന് ഏഴു പേരെ അയക്ക വേണം മലയാള പെരുമാളുടെ കൽപ്പനയാൽ കുലവീരുതോത്തൊരു ചേകവരും മലയാളത്തേക്കങ്ങ് യാത്രയായി ചേരാൻ പേരു തമ്പുരാന്റെ തിരുമുമ്പിൽ ചെന്നു തൊഴുതുണർത്തി ചേരാൻ പേരുമാള് തമ്പുരാനും ചേകോർപാദവിയും ഏകിയല്ലോ ചേകോർപാദവിയും നൽകിയിട്ടുണ്ട് പട്ടും തീട്ടൂരവും തന്നിട്ടുണ്ട് പുത്തൂരം വീടും കളരിം തന്ന് അട്ടിപ്പേറായി എഴുതി തന്ന് പുത്തൂരം വീടും കളരിം തന്ന് അട്ടിപ്പേറായി എഴുതി തന്ന് അല്ലിത്താമര കണ്ണാളെ നിന്റെ വെള്ളിത്താലത്തിലെ താമര കണ്ണാളെ നിന്റെ വെള്ളിത്താലത്തിലെന്താണ് കാലത്ത് വീണൊരു മഞ്ഞാണോ കാവിലെ പൂജയ്ക്കു പോവാണോ അല്ലി താമര കണ്ണാളെ നിന്റെ വെള്ളിത്താലത്തിലെന്താണ് പുത്തൂരം വീട്ടിലെ ദേവിയെ പൂജിക്കാൻ പൂജാരി വേറെ അടുക്കും മുമ്പേ കാവിലെ പോലൊരു വെട്ടം വെട്ടം കാണാൻ വന്ന പെണ്ണുങ്ങൾക്ക് കാണുന്നതൊക്കെ വെട്ടം നടക്കൻ ആശാനെ പാല ഒന്ന് കരുതി കേറിക്കോ ആദ്യം അവര് വീണ കിട്ടു പിറകോട്ട് വലിയണതാണ് നല്ലത് അപകടം തിരിഞ്ഞടാശാനെ തിരിഞ്ഞടാ ആശാന്ത ചെടിയിൽ അടുത്ത് കയറി വന്നോ ആ പാലം പിടിച്ചോട് വീഴും വീഴും ആശാനെ ഇതേത് അരയണ്ണപ്പടാ പെമ്പടാ പടപടാ ഈ പാത്രത്തിലെല്ലാം മലരാണ ഞാൻ അവരോട് പോയിട്ട് വരാം കിട്ടു ആശാനെ കളരില്ല ഞാൻ അവരുടെ കൂടെ ആശാനെ എന്ത് പണിയാണ് പഞ്ചാ ഞാനൊന്നും കൂടി അവരുടെ കൂടെ പോയിട്ട് വരാം ആശാനെ അയ്യോ
ഒഴുകിയങ്ങ് പൊക്കോളം അവരുടെ അടുത്തേക്ക്. പിന്നെ ഞാൻ അറിഞ്ഞ പാലും അതിനടിയിൽ വെള്ളം ഉണ്ടെന്ന് എന്റെ കാലവും പോയി. എടാ കിട്ടു ഓ ആകാശത്ത് മഴവില്ല് കുലച്ചൊരു മട്ട. കൊലച്ചിട്ടുണ്ട് കൊലച്ചിട്ടുണ്ട്. ആ കൊലയിൽ അഞ്ചാറ് തോട്ടമുള്ള നിറവും. ഭൂമിയിൽ നിന്നു മുളച്ചുണ്ടായോ മാനത്തു നിന്നെങ്ങാൻ പൊട്ടി വീണു കുന്നത്തു കൊന്നയും പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ ഭൂമിയിൽ നിന്നു മുളച്ചുണ്ടായോ മാനത്തു നിന്നെങ്ങാൻ പൊട്ടി വീണു. പൊന്നാശാനെ ഞാൻ പറയാം, പൊട്ടി വീണതുമല്ല ആകാശത്തു നിന്ന് മുളച്ചു വന്നതുമല്ല, ഇത് രണ്ടിന്റെ ഇടയിൽ നിന്ന് ഉരുണ്ടു വീണതാണ്. ഗുരുവേ, അതിലാ മുമ്പേ പോയത് ആരാണ്? അങ്ങനെ അതാണ് പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ച. ഉണ്ണിയാർച്ച നിന്റെ മോന് പെണ്ണു തേടി തേടി എന്റെ കാല് തേഞ്ഞല്ലോടി. ആ മക്കൾ ഉണ്ടായാൽ അങ്ങനൊക്കെയാ. ആശാൻ അങ്ങോട്ടി എന്ന് പറയും. കിട്ടു അച്ഛയിരിക്കണം, എങ്ങനെ ചെന്ന് ചൊല്ലും? സാരമില്ലെന്ന്, ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങോട്ടി എന്ന് പറയും. അയ്യോ, ആ എന്താ മോനെ? അച്ഛ ഉണ്ണി ഉണ്ണി, എന്താണ് നിന്റെ കണ്ണിൽ എണ്ണ വീണൊരു മട്ട? കണ്ണിൽ എണ്ണ ഒന്നും വീണില്ല, കണ്ണിലേ ഒരു പെണ്ണ് പെട്ട്. പെണ്ണോ? ആ പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ചമ്മ. ഓഹോ, നിന്റെ മോന്റെ പോരുകൊള്ള, അവൻ ഒന്നും അറിഞ്ഞില്ലേ രാമനാരായണ. പിന്നെ ഉണ്ണിയാർച്ചമ്മക്ക് നല്ലൊരു തോഴിയുണ്ട്. ഇവിടെ ഒരു കിട്ടുന്നുണ്ടല്ലേടാ. ഏതായാലും പുത്തൂരം വീട്ടോളം ഒന്ന് പൊയ്ക്കളയാം. പുത്തൂരം ആരോമൽ ചേകവരും തുളുനാട്ടിൽ പോയി പഠിച്ചോരാണേ. ഉണ്ണിയാർച്ചമ്മോ മോളെ, ഉണ്ണിയാർച്ച വലിഞ്ഞമർന്നു. മോളെ, ഗജമുഖം കണ്ടാഞ്ഞു വെട്ടി. ചന്തു, ഗജമുഖം കണ്ടാഞ്ഞു വെട്ടുമ്പോ നീട്ട ചതിയല്ലേ? അരുത് ചന്തു, അരുത്. നിനക്കത് വേണം. ചന്തുവാങ്ങളെ, പാണം ചിരിച്ചാൽ പടിവിട്ടു പോണോ? അയ്യോ, എന്റെ വല്ലേ അടക്കാടിച്ചെന്റെ വല്ലൊന്നു പോയേ. ഓട്ടടോ കോരി, പല്ലിനിയും വരും. അല്ലേടാ പാണ? ആന്നേ, ഇനി ഒരു പല്ലൂടെ വരാനുണ്ട്, അത് മൂക്കിലാന്ന്. ഇത്
കിട്ടൂല, കുഞ്ഞിരാമനാശാന് ദക്ഷിണ വെക്കുന്നു. കിട്ടൂ, നിനക്ക് കളരിയിലുള്ള സകല വിദ്യകളും കനകം പോലെ വിളങ്ങട്ടെ. പിടി കടകം, മറികടകം, കർക്കടകം, ചിങ്ങം. ആരെങ്കിലും പൂജയ്ക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന മലരെടുത്ത് പിന്നോടാ. കുഞ്ഞിരാമ കിട്ടു പാപം. ആശാനെ കിട്ടു, ഇപ്പൊ കളരിക്ക് പുറത്താ ആശാന്റെ നെഞ്ചത്ത. ഇല്ലടാ, നിന്റെ മുതുകത്ത്. അച്ഛോ വിശക്കണേ. അവളേടാ ആരാ അവളെ? തോറ്റു അടിയം വിചാരിച്ചു. അടിയന്റെ മോന് മാത്രോ തലയ്ക്ക് ഓളമുള്ളൊന്നും. അടിയന്റെ മോനെ പോലെ തമ്പുരാനും ആയി പോയല്ലോ. തമ്പുരാൻ തമ്പുരാന്റെ പാട്ടിന് പോണ. പോയല്ലോ പാണ. നിങ്ങിയാർത്തമ്മക്ക് എത്ര തോഴിമാരുണ്ട്! അതാണോ കാര്യം? പറഞ്ഞു തരാം. തുണുത്തും പണം വല്ലതും കിടപ്പുണ്ടോ തമ്പ്ര? നോക്കട്ടെ. എന്നാലും അവളെ എനിക്ക് അറിയണം. ഇരിക്കട്ടെ കയ്യം. കണ്ണു ചിമ്മി ചിമ്മി നടക്കും കറുകക്കാളി, പിന്നെ തുള്ളി തുള്ളി തുമ്മി നടക്കണ തുമ്പി പെണ്ണ്. മൂക്ക് കിണുങ്ങണ മാണി, മൂക്ക് കിണുങ്ങണ മാണി, നിറതേ നാണി, പനനീർ വാണി, കൊങ്കൺ താണി, പല പല നാരീമണികളും എപ്പോഴും ഇക്കിളി വന്ന് നടക്കണ കള്ളി പെണ്ണ്. അതല്ല പാണ, അവളുടെ പേരെന്താണ്? ഇനിയും മടുത്തുമ്പൽ പണം വല്ലതും ഉണ്ടോ തമ്പ്ര? പണമില്ലല്ലോ പാണ. മടുത്തുമ്പൽ പണമില്ല, പാണന് നാവുമില്ല. ഓ, അവൾ ഏതാണ് കൊന്നു കളിക്കുന്നത്? പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞ നീന്തിടാ തലയിടുന്നു. നടക്കണം, നിന്നെ വീട്ടിൽ ചെല്ലട്ടെ. ഉണ്ണിയാർച്ച ചാടി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ചാടി. എനിക്കെന്റെ മേല് വല്ലാണ്ട് കുളിച്ചു. എന്റെ കുഞ്ഞിരാമനാശാന്റെ കയ്യിൽ കിടന്ന് പരല് പിടക്കുന്ന പോലെ പിടക്കുന്ന കണ്ടില്ലേ? അയ്യോ,
ഉണ്ണിയാച്ച വെള്ളം ഇത്തിരി കുടിച്ചല്ലേ? എന്റെ പേരറിയുമല്ലേ? അങ്ങ് ആറ്റുമ്പടം മേൽ കുഞ്ഞിരാമൻ. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. എന്റെ കണ്ണിന്റെ പേരെന്താ? ഇക്കിളി. സൂക്ഷിച്ച് കാല് തെറ്റരുത്. വീട്ടോളം വന്നിട്ട് പോയാൽ പോരെ. വരാൻ തോന്നുന്നു, ഞാൻ ഇനി ഒരിക്കൽ വരാം. ഇതോ മുടിത്തെറുപ്പിട്ട് കൊലുമ്പ്. മാറ്റണ്ട കൈ തലേന്ന്. ചന്തു ആങ്ങളെ വെള്ളച്ചുഴയിൽ കിടന്ന് ഊരുപോണ നേരത്ത് കൈ തന്ന് കരകയറ്റിയവനാ. നിനക്ക് നിന്നെ കൂടാർന്നോ? ഉണ്ണിയാർച്ച പറഞ്ഞപ്പം പേരറിഞ്ഞു ചന്തു. നിങ്ങൾ മനുഷ്യനോ മൃഗമോ? ചന്തു ആങ്ങളെ നിൽക്കൻ വിടൻ. അയ്യോ എന്താണിത്? ചന്തു ചന്തു ആങ്ങളെ വിടൻ. അവിടുത്തെ പേര് വീര വീര്യ മാർത്താണ്ട വീര്യ കൊത്തമംഗലം കിട്ടൂച്ചേകം നൂറ്റൊന്നംഗം വെട്ടിവീഴ്ച്ചി ആയിരത്തൊന്നംഗം തരം താഴ്ത്തിയ വീര്യ എന്റെ ആങ്ങളെയാണ് അവിടുന്ന് പൊറുക്കണം. ഞാൻ പോവട്ടെ, ഇനി എന്ന് കാണും? ഞാൻ എന്നും കാണും ആർച്ചേ. എവിടെ? നിന്റെ ഉള്ളിൽ. ഇക്കിളി വാടി ഇങ്ങോട്ട്. ഉണ്ണിയാർച്ച പോണു, ഞാനും പോണു. അയ്യോ ഞാനും മരുന്ന്. ഇക്കിളിയേ ഒന്ന് വെക്കം കയറി വരുന്നേ. ഉണ്ണിയാർച്ച വെള്ളം കൊടുക്കാം. അയ്യോ ഞാനങ്ങ് പേടിച്ചു പോയി. ഏതായാലും കാവി അമ്മ പിടിച്ചു കയറ്റി തമ്പരാനോ നല്ലവനാ. ഇക്കിളി നിന്നൊരുത്ത പിടിക്കുന്ന കണ്ടല്ലോ. ഉണ്ണിയാർച്ചമ്മോ ഉണ്ണിയാർച്ചമ്മ, ചക്കേനുണ്ട് വരണുണ്ട്. പാണന് ചക്ക ഇഷ്ടമാണെന്ന് ഉണ്ണിയാർച്ചമ്മയ്ക്ക് അറിയാവേ. ആ പുട്ടിലെടുത്തിരിക്കും പാണരെ. പാണൻ ചിരിച്ചേത് കുറ്റം, ചിരിച്ചില്ലേത് കുറ്റം. നുണ പറഞ്ഞിണങ്ങണത് പാണന് നല്ലത്. ചന്തുത്തമ്പുരാൻ എന്തേ ഈയിടെ വല്ലാത്തൊരു ചൂട്. ചന്തു ആങ്ങളേക്ക് ഉള്ളു പിറക്കണത് ഈയിടെ ഒരു പതിവാണ് പാണരെ. ആന്നേ വളരുമ്പം പൊറത്തോളുവേ. പാണന്റെ പാട്ട് കേട്ടിട്ട് നാളെ ഏറെയായി. ഒന്ന് പാടീൻ പാണരെ, ഞാൻ ഉടുക്ക് വായിക്കാം. പാടാം പാടാം പൊന്നമ്മേ പുത്തൂരത്തെ പൊൻവിളക്കേ. മാണിക്കല്ലാണെന്റമ്മ മരതകല്ലാണെന്റമ്മ. ഉണ്ണുമ്പോൾ വന്നാൽ ചോറ് തരും തങ്കക്കൂടമാണെന്റമ്മ, തങ്കക്കൂടമാണെന്റമ്മ. മുഖസ്തുതി പറയാതെ പാണരെ. ഇല്ലേ വെയിലേറെ കൊണ്ടു തൊള്ളി വെള്ളം. ഇക്കിളിപ്പെണ്ണെ ആ വെള്ളിപ്പാത്രത്തിൽ ഇത്ര പാൽപ്പായസം പാണന് കൊണ്ട കൊടുക്കും. വെള്ളിക്കിണ്ണം തരും എമ്മേ നാട്ടിലെ ചേലുള്ള പൊന്നമ്മേ, എന്റെ നാട്ടിലെ ചേലുള്ള പൊന്നമ്മേ. തേക്കുമ്പോൾ വന്നാൽ എണ്ണ തരും കോടിയുടുക്കുമ്പോൾ ഒന്നു തരും, എന്നും കോടിയുടുക്കുമ്പോൾ ഒന്നു തരും. പാണരെ വെള്ളിപ്പാത്രത്തിന് എന്തിനു നുണയാണ്? വേണമെങ്കിൽ എടുത്തോളി. അയ്യേ ഈ പാണി നാണമില്ലേ പാത്രം എടുക്കാൻ? ഇല്ലേ പുണ്യാർക്കമ്മോ ഈ വലിയ ഒച്ചമ്മ ഏതാന്ന്? എന്തടാ പാണ, നിനക്ക് എന്റെ മകളെ പിടിച്ചില്ലേ? പിടിച്ചില്ലേ അല്ല പിടിച്ചേ. അമ്മോ
ഈ കാർന്നാൻ ഇവിടുത്തെ വലുതമ്പ്രാന്റെ അത് തന്നെയാ. ഇത് കാർന്നവരുടെ മകളും. ഓ കാർന്നവരെ, പല്ല് പോയത് കൊണ്ട് പേടിക്കണ്ട, പല്ലൊട്ടിക്കാനും പണം മിടുക്കനാ. നേരാ, പക്ഷേങ്കിലേ പല്ല് പറിക്കാനും ഇവൻ വിരുദ്ധനാണ്. അമ്മോ പണം പോട്ടെ, പോയി വരൂ പണരെ. എടാ വേണം, നീ പുട്ടഴിഞ്ഞിട്ടേച്ച് പോകാന്. അമ്മോ ചക്കക്കറ പുട്ടിലേ ലൊട്ടിയതാ. എന്റെ കണ്ണിന്റെ കണ്ണാണ പെണ്ണ്, നല്ല മണ്ണാത്തി കിളിയാണ പെണ്ണ്, നല്ല മധുരക്കരിമ്പാണ പെണ്ണ്, വാളമീനിനെ പോലുള്ള കണ്ണ്, എന്റെ കണ്ണിന്റെ കണ്ണാണ പെണ്ണ്. നിന്റെ കണ്ണിന്റെ കണ്ണാണോടാ പെണ്ണ്? അതെ ആശാനെ, അവൾ കണ്ണുകൊണ്ട് എന്റെ കരൾ കുത്തിയെടുത്തു. അവൾ എനിക്ക് കിട്ടാൻ ഒരു പഴുതി ചൊല്ലിക്കൂട ആശാനെ. ഓഹോ, അപ്പോൾ അവൾ ഒരു കണ്ണങ്കക്കാരിയാണല്ലേ? അതെ ആശാനെ. സാരമില്ല, നീ അവളോട് നിന്റെ കണ്ണുകൊണ്ട് അവളുടെ കണ്ണുമായി ശരിക്കൊരു മുറ പയറ്റണം. പയറ്റാം, പക്ഷെ ഞാൻ തോറ്റു പോകും ആശാനെ. അത്രയ്ക്ക് കട്ടിയാണ് അവളുടെ കണ്ണിന്റെ അടി. മുമ്പൊരിക്കും അവളുടെ ഒരു അടി ഏറ്റവും. എടാ ഇഞ്ഞു വാടാ, കണ്ണങ്കത്തിൽ എത്ര പെണ്ണുങ്ങളെ തോപ്പിച്ചവനടാ ഈ കോരി. നീ ഇപ്പൊ അവളെ കണ്ടെന്ന് വെച്ചു. ആ കണ്ട്, കണ്ട ഉടൻ നിന്റെ കണ്ണ് നേർഘടകത്തിൽ അവടെ നെഞ്ചിന് നേരെ നീട്ടണം. ഓ ആശാനെ, അവൾ ഒഴിയും, അവൾ ഒഴിയും, അവൾ അവളുടെ കണ്ണുകൊണ്ട് മറുഘടകത്തിൽ എന്നെ അടിക്കും. അടിച്ചോട്ടടാ, അവള് ചുമ്മാ അടിച്ചോട്ടടാ. ആ നീ അടി വരുത്തരുത്. നീ കണ്ണടച്ചും കൊണ്ട് പുരിയം കൊണ്ട് ചെറപ്ര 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 ചെറപ്രാന്നൊരു 10-16 അങ്ങ് അടിച്ചോണം. ആ അതിന്റെ പേരാണ് പുലിയങ്കം. അതിരിക്കട്ടെ, നീ ഏതാടാ ഇതൊക്കെ? ഇന്ന് ആശാൻ ദക്ഷിണ പിടി, ഞാൻ പോയി പുലിയങ്കം കഴിഞ്ഞു വരാ. എടാ എന്റെ പശു എന്നാണ്ടോട്ട് പോയല്ലോ. അരിവല്ല പുലിയങ്കം, നീ അങ്ങനെ പോയിട്ടുണ്ടോ? കണ്ണുകൊണ്ട് എന്നെ ചതിക്കണ്ട. അങ്ങനെ വേണ്ട, അതിരിക്കട്ടെ. ഓ പുള്ളിപ്പുലി അംഗം, ഇന്ന പിടിച്ചോ. ഓ പുലി അംഗം എങ്കി ഇന്ന. പുലിയങ്കം ചറവറ പുലിയങ്കം. ഞാൻ തോറ്റ. നീ തോറ്റ്, കിട്ടു അംഗൻ ജയിച്ച്. ആശാനെ കരളിലേറി
മാല പോർക്കാൻ വന്നതാണു. ഉത്തിലഞ്ഞി കാവിൽ നിന്നും പൂവറുക്കാൻ പോന്നതാണു, പൂവറുക്കാൻ പോന്നതാണു. ഉത്തിലഞ്ഞി കാവിൽ നിന്നും പൂവറുക്കാൻ പോന്നതാണു, പൂവറുക്കാൻ പോന്നതാണു. പൂനിലാവിൻ ഇഴകൾ കൊണ്ടൊരു ഉടവ നെയ്യാൻ വന്നതാണു, പൂനിലാവിൻ ഇഴകൾ കൊണ്ടൊരു ഉടവ നെയ്യാൻ വന്നതാണു. ആറുനീയൻ മാറിവില്ലേ ഊറു കാണാൻ വന്നതാണു. കാത്തു നിൽക്കും കരളിലേറി മാല കോർക്കാൻ വന്നതാണു. മെല്ലെ മെല്ലെ കൺതുറന്ന മുല്ലമലരെ നിന്റെ മുന്നിൽ, മുല്ലമലരെ നിന്റെ മുന്നിൽ. മെല്ലെ മെല്ലെ കൺതുറന്ന മുല്ലമലരെ നിന്റെ മുന്നിൽ, മുല്ലമലരെ നിന്റെ മുന്നിൽ. മധുരഗാനം മൂളി മൂളി മധുപനിന്നു കാത്തിടുന്നു, മധുരഗാനം മൂളി മൂളി മധുപനിന്നു കാത്തിടുന്നു. ആറുനീയൻ മാറിവില്ലേ ഊറു കാണാൻ വന്നതാണു. കാത്തു നിൽക്കും കരളിലേറി മാല കോർക്കാൻ വന്നതാണു. താരാനായകനെ വരുവാൻ താമസമെന്തേ, പാരിടത്തെ പാൽക്കടലാക്കാൻ താമസമെന്തേ. താരാനായകനെ വരുവാൻ താമസമെന്തേ. അങ്ങനെ എന്താ പതിവില്ലാതെ ഈ മുറിക്കകത്ത്? അതും ഞാൻ ഈറൻ മാറുന്ന നേരത്ത്? നേരാണ് ആർച്ചേ, എന്റെ കാലറിഞ്ഞില്ല, എന്റെ മനസ്സറിഞ്ഞില്ല. ഞാൻ ആർച്ചയുടെ അരികത്ത്, അതും ഈറൻ മാറുന്ന നേരത്ത്. പ്രത്യേകം പെണ്ണും പെങ്ങളും തിരിച്ചറിയാത്ത കാലും മനസ്സും കൊള്ളുകയില്ല അങ്ങളെ. ആർച്ചേ, മച്ചിനിയൻ ചന്തുവിനോട് കോപിക്കരുത്. ആർച്ചേ എന്നെ സ്നേഹിക്കുന്നില്ലേ? ആങ്ങളെ എന്തിനു ശങ്കിക്കുന്നു? എല്ലാം ഞാൻ ഇന്നലത്തെ പോലെ ഓർക്കണം. പണ്ട് കാവിലെ വലിയ കുളത്തിന്റെ നടുക്ക് നട്ടുച്ച നേരത്ത് അഞ്ചുതരം തീപ്പിശാചും ചെകുത്താനും അവിടെ ഉള്ളപ്പോൾ എനിക്ക് ആമ്പൽപ്പൂ വേണമെന്ന് പറഞ്ഞത്. അതെ അച്ഛേ, അതെ. ഉടുതുണി ഉരിയാതെ ഒറ്റ മുങ്ങാങ്കുഴിക്കല്ലേ ഞാൻ ആ പൂ പറിച്ച് നിനക്ക് മാല കെട്ടിത്തന്നത്? അത് ശരി, ഞാനന്ന് വെള്ളച്ചുഴിയിൽ കിടന്ന് മരിക്കാൻ പോകുന്ന നേരത്ത് ആ കുഞ്ഞിരാമന്റെ മേനിയിൽ തൊട്ടല്ലേ അവനെ ഞാൻ. ആണുങ്ങൾ എന്നെ രക്ഷിച്ചു. പാഴ്വാക്ക് പറയാ താങ്കൾ. ആർച്ചേ, അവിടുന്ന് ഒന്നുകൂടി ആലോചിക്കും. കുഞ്ഞിരാമന് അത്രയ്ക്ക് ഉണ്ണിയാർച്ചയോട് ഇനി ഒന്നും ആലോചിക്കാനില്ല. ഉണ്ണിക്കണ്ട ചേകോര്, അങ്ങനെ പറയരുതേ. ആരോമനോട് കൂടി ഒന്ന് ആലോചിക്കണ്ടേ? ആരോമനോട് ചോദിച്ചാൽ ചന്തു ആർച്ചയുടെ മുറച്ചേർക്കണ അല്ലാതാകും. മോടി കണ്ടപ്പുത്തി പറയല്ലേ. എന്തായാലും ശരി, ഞാൻ എന്റെ മകളെ എന്റെ അനന്തരവൻ ചന്തുവിനെ കൊടുക്കൂ. കുന്നത്തു കൊന്നയും പൂത്ത പോലേ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലേ.
കിട്ടുന്ന പണി പറ്റി. എന്തടാ കിട്ടും, കാര്യം പറയും. കാര്യമോ, കിട്ടു അംഗം ജയിച്ചു. ഇനി ഇക്കിളിപ്പെണ്ണ് കിട്ടൂന്ന് തന്നെ. ആശാനെന്താണ് വെട്ടിൽ പിടിച്ച പോലെ ഇരിക്കണേ. നീ എന്തറിഞ്ഞടാ കിട്ടു, ഈ കുഞ്ഞിരാമൻ ഉണ്ണിയാർച്ചയുടെ ഉള്ളിൽ കൂടും വച്ച് പാർപ്പും കഴിഞ്ഞു. ആഹാ, ഈ കിട്ടു ഇക്കിളിയെയും കൊണ്ട് ഓലക്കുട വഴി ഇങ്ങോട്ട് വരുമ്പോ എന്റെ കുഞ്ഞിരാമനാശാൻ ഉണ്ണിയാർച്ചയമ്മയും കൊണ്ട് ഒരു വരവുണ്ട്. ഉണ്ണിരാമനും ഉണ്ണിയാർച്ചയും. ഉണ്ണിയാർച്ച ഉണ്ണിയാർച്ച, നീ ഇവിടെ ഇരിക്കുന്നു. നീ ആരാണ് ഇതിനെല്ലാം കാരണം? പോയവനാ പുറത്ത്. എന്താ ഇത്? ആ പോയ കാര്യം എന്തായി? പോകുന്നുണ്ടോ? നിനക്കൊക്കെ വായ തോന്നിയത് പറയാം. ചെന്ന നാടൻ കിടാ ഞാൻ കിടപ്പുണ്ടല്ലോ. മറ്റുനിയൻ ചന്ദുവനെ ഉണ്ണിയാഴ്ചയെ കൊടുക്കൂ എന്ന് കൊടുത്തോട്ടെ. ഇങ്ങനെ കോപിച്ചാലോ ഒന്നുകൂടെ പോയി. ഇനി ഞാൻ ആ പഠിക്ക കാര്യ കുത്തില്ല. സത്യം കണ്ണപ്പച്ചോകൻ തീർത്ഥം പറഞ്ഞു നടക്കില്ല നടക്കില്ല എന്ന്. പിന്നെ ഞാൻ അങ്ങോട്ട് പോകാൻ നിന്റെ എല്ലാം വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചത് തന്നെ കുറച്ചിൽ. പോയി മുമ്പിൽ നിന്ന്. ആരോമൽക്കും ആർച്ചയ്ക്കും അത്രയ്ക്കുള്ളു നൊന്നിട്ടുണ്ട്. അമ്മയുടെയും മക്കളുടെയും വർത്താനം കേൾക്കുമ്പോ ചന്ദുവിന് എന്തോ വലിയ കുറവുണ്ടെന്ന് തോന്നിപ്പോകുമല്ലോ. ചന്ദുവിന്റെ കുറ്റം എന്താണെന്ന് അച്ഛന് മനസ്സിലാകുന്നില്ല അല്ലേ? ആരോമലെ, ചെറുപ്പത്തിൽ മനുഷ്യന് തെറ്റും കുറ്റവും ഒക്കെ ഉണ്ടാവും. എന്തായാലും ആർച്ചയ്ക്ക് ചന്ദുവിനോട് അത്ര ഇഷ്ടമല്ല. എനിക്കും തീരെ ഇഷ്ടമല്ല. പറയാൻ എളുപ്പമുണ്ടല്ലേ, കണ്ണടഞ്ഞു പോയ എൻ നേർവങ്ങള് തെറ്റെന്റെ കയ്യിൽ ഇട്ടു തന്ന പൊന്നുപോലാണ് ചന്ദു. അവന്റെ ഉള്ളു നൊന്താല് എന്റെ ചങ്കാണ് പൊടിയുന്നത്. ചന്ദുവിന് നമുക്ക് വേറൊരു പെണ്ണ് കാണാവുന്നേ. നീ പോടി അപ്പുറത്ത്, ഇത് ഞാൻ തീരുമാനിച്ചതാണ്. അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു. അന്നു നമ്മൾ കണ്ടതിൽ പിന്നെ ആത്മാവിനാനന്ദം ഞാനറിഞ്ഞു, ആശതന്ത thank you.
കാറ്റാടും കളിത്തിരുന്നമേൽ കാത്തിരുന്ന് ഈ കളിത്തോളിന് മാല കെട്ടിത്തരേണ്ട ഈ നല്ല സന്ദർഭത്തിൽ ആർച്ചേ നീ എന്തേ വേദനിച്ചിരിക്കണം? ആങ്ങളെ, ഞാൻ ഈ മുറിയിൽ തനിച്ചേ ഉള്ളൂ, ഒന്ന് പുറത്തേക്ക് പോകണം. ഞാനില്ലേ കൂട്ടിന്? ഓ ഉണ്ട്. ആങ്ങൾ എന്താ അറയും മുറ്റവും തിരിച്ചറിയാത്ത ഒരു മട്ട്? ചോദിക്കാൻ ആളില്ലെന്നൊരു തോന്നലല്ലേ? ആർച്ചേ, വാർത്തതല്ലോ ഓർത്തു ചൊല്ലി, പുത്തൂരം വീട്ടിൽ എവിടെയും കയറിയിറങ്ങി നടക്കാൻ ഈ മച്ചുനിയൻ ചന്തുവിനെ ആരോടും ചോദിക്കുന്നു. എന്റെ അമ്മാവന്റെ തീരുമാനം നീയും കേട്ടതല്ലേ? എനിക്കിനിയും നിന്റെ അറയിൽ വന്നൂടെ? വന്നോളി, പക്ഷേ ഇരിക്കേണ്ട അടുത്തിരിക്കണം. എന്തിനിങ്ങനെ വഴിയടങ്ങി നിൽക്കണം? എനിക്കൊന്ന് പുറത്തേക്ക് പോകണം. ഇതിലേ പോകി. ഈ മച്ചുനിയൻ ചന്തുവിന്റെ കയ്യും മേലും ഒന്ന് മുട്ടിപ്പോണത് ആർച്ചയ്ക്കും. എങ്കിലും തെല്ലിടെ ഇപ്പോൾ മാറി നിൽക്കിൻ. ആർച്ചേ, ഇനി നമ്മൾ എന്തിനകന്ന് കഴിയണം? ആങ്ങളെ, കാറ്ററിയാതെ പാറ്റരുത്. കാറ്റത്ത് വേണം പാറ്റാൻ. കാത്ത് കാത്ത് കണ്ണു കഴിച്ച് കൊതിച്ച് കൊതിച്ച് നാവ് തേങ്ങി. ചന്തു, മാറി നിൽക്കൻ. ആണും പെണ്ണും കെട്ടവനെ, പോയി ഇനി മുറുക്കുള്ളിൽ നിന്ന്. ഇല്ല, എനിക്ക് ഈ തെല്ലും ഭയമില്ല. ആരും വന്നോട്ടെ. ചന്തു, ഇറങ്ങിട്ട് അപ്പുറത്തേക്ക്. ആർച്ചേ, നീ ഈ ചന്തുവിനെ ചൂൻ കഴിച്ചല്ലേ, ഇനിയും നിന്റെ മേലും മറ്റാർക്കും ഈ ചന്തു കൊടുക്കില്ല. ഇല്ല മാറി നിൽക്കും. ഈ കൈ എന്റെ കഴുത്തൊന്ന് അറക്കട്ടെ. നേരങ്ങളെ, എന്റെ കഴുത്തൊന്ന് പറഞ്ഞപ്പോഴും നിന്റെ കയ്യിലിരിക്കുന്ന ഒരു മട്ട്. അരുത്, അരുത്. അങ്കമ്പോട്ട് ഉടപ്പെടുന്നവരോടാ എന്താടാ കാര്യം? ചൊല്ലിൻ. കാര്യം എന്തിന് ചൊല്ലണ്? അച്ഛൻ ഈ കുതിരയ്ക്ക് കൊമ്പ് കൊടുത്തു. ആർച്ചേ, ഇവനെന്തിന് ഉള്ളും പുറവും തുള്ളണത്? കാര്യം എന്തെന്ന് നീ ചൊല്ലി. കാര്യം അച്ഛൻ അനന്തരവനോട് ചോദിക്കും. ചന്തു, എന്താണടാ കാര്യം? നീ എങ്കിലും ചൊല്ലി. കാര്യം ഞാനിപ്പോ ചൊല്ലണില്ല. എനിക്ക് രണ്ട് കൊമ്പുണ്ട് പോലും. ഛൈ, പുലമ്പാതടാ. അച്ഛ, പുത്തൂരം വീട്ടിൽ ഇന്നോളം മാനക്കേടൊന്നും വന്നിട്ടില്ല, ഇനിയോട്ട് വരുത്തുകയുമില്ല. എല്ലാം മിടിച്ചു നിൽക്കണ നിപ്പ് കണ്ട് ആർച്ചേ, ഇവിടെ നടന്ന പുകിലെന്തെന്ന് ചൊല്ലി. അമ്മേ, ഈ ചന്തു. ചന്തു? ചന്തു നിന്റെ കഴുത്തിൽ താലി വെക്കേണ്ടവനാണ്. അല്ല, ചന്തു അങ്ങനെ എന്നും എന്റെ അങ്ങനെയാണ്. ആശാനേ, നീ ആശാനെ നമസ്കരിക്കുന്നോടാ? അതെ ഗുരുവേ. കിട്ടു അങ്കൻ ജയിച്ചു. ജയിച്ചോടാ? ജയിച്ചാശാനെ. ഇനി കിട്ടൂന, ആ പെണ്ണിനെ കിട്ടുമോ? കിട്ടുവടാ, കിട്ടു കിട്ടു. അതിരിക്കട്ടെ, നിന്റെ ആ പെണ്ണേതാടാ? ആഹാ, ആശാനെ, അവളുടെ ഇരുന്നു കൊണ്ടുള്ള ആ അന്നലടെ കണ്ടോ ആശാനെ? ആഹാ, അവളുടെ കൊഴച്ചില് കണ്ടോ? ആ അവളുടെ കൊഞ്ചില് കണ്ടോ? ഓ ഓ, അവരുടെ തുമ്മല് കണ്ടു. എന്താടാ കാര്യം പറയടാ. ഇക്കിളി പെണ്ണേ, ഉരുളി പെണ്ണേ, അംഗം ജയിച്ചു വരുന്നു ചേകോൻ. ഇക്കിളി പെണ്ണേ, ഉരുളി പെണ്ണേ, അംഗം ജയിച്ചു വരുന്നു കിട്ടു. നീ ഇതിനു മുമ്പ് ആ ഉടക്ക കിട്ടുവനെ കണ്ടിട്ടുണ്ടോ? നീ കാവിലമ്മയാണേ, അച്ഛനാണേ, ഞാൻ കണ്ടിട്ടില്ല. കണ്ണി, ഒരു പ്രാവശ്യം മിന്നാമിനുങ്ങ് പോലെ കണ്ടിട്ടുണ്ട്. നീ മിന്നാമിനുങ്ങ് പോലെ കണ്ടിട്ടുണ്ടല്ലേ? കയ്യാങ്കളി കടകം വളകണ്ടത്. എടോ കോരി, എന്തേ
അച്ഛമുണമ്മ കുഞ്ഞിരാമന്റെ അച്ഛനെ ഓല കൊണ്ട് കൊടുക്കും. അങ്ങനെ വരട്ടെ, ഉണ്ണിയാർച്ചിയമ്മ കൊതിച്ചതും വിരിച്ചതും ഒന്ന്. അതേപോലെ അതെ, നമുക്ക് ചന്തുവിന് മറ്റൊരു നല്ല പെണ്ണ് കാണണം. അങ്ങനെ വേണേ, താൻ കൊണ്ടു കൊടുക്കും. വേളിക്ക് വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തുകൊള്ളാൻ പറയും. അമ്മാവ, പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ചയെ വേളി കഴിക്കാൻ ഈ ഊരും പേരുമില്ലാത്ത ആറ്റുമണം മല കുഞ്ഞുരാമൻ വേണം. ചന്തു, നീ നിന്റെ ഈ അമ്മാവനോട് മറ്റൊന്നും വിചാരിക്കരുത്. എല്ലാം വിധി പോലെ നടക്കൂ മോനെ. വിധി? എനിക്ക് അഴകില്ലേ അമ്മാവ, പഠിപ്പില്ലേ, ഞാൻ അങ്കച്ചേകനല്ലേ അമ്മാവ? നീ എല്ലാമാണ് ചന്തു, എല്ലാമാണ്. പക്ഷേ ഉണ്ണിയാർച്ചയ്ക്ക്, ഉണ്ണിയാർച്ചയ്ക്ക് അല്ല, ഇതിന്റെ പോരുകാരനെ ചന്തുവിനറിയാം. ആരോമൻ, ചന്തു, നീ എന്തിനിങ്ങനെ ഓമനിച്ച് വിളിക്കണം? ആ ചിരിക്കുള്ളിലെ കള്ളിയും കള്ളവും തിരിച്ചറിയാൻ ചന്തുവിന് കഴിയും. പറഞ്ഞില്ല എന്ന് വേണ്ട. ചന്തു, ആരോമനെ ഒറ്റരട്ട പിടിച്ച് കലമ്പാതെ പോകണ്ടു. ആറ്റുവക്കത്ത് നിന്ന് കണ്ട ചേകോനെ പിടിച്ച് പെങ്ങക്ക് താലി വെക്കാൻ കൊണ്ടുവന്നിട്ട് മാറി നിന്ന് മഞ്ഞ ചിരിചരിക്കണം. ചന്തു, വാക്കിന്റെ മൂർച്ചതിൽ ഏറിപ്പോൾ മാനത്തിന്റെ നിറകെ ചവിട്ടണ വാക്കിന് മുണ്ടിപ്പോയാല്. ചന്തു, ആരോപലെ മാറി നോക്ക്, വാക്കിന് വാക്ക് പറഞ്ഞ് ഊറ്റം കാട്ടാറ്. അമ്മാവ, രണ്ടാലൊന്ന് ചൊല്ലിൻ, അനന്തരവൻ ചന്തുവിന് ആർച്ചയെ വേളി കഴിച്ചു തരുവാൻ. അല്ല, അച്ഛൻ തന്നെ പൊറുക്കണം. കണ്ണിൽ കൊതിയും ഉള്ളിൽ ചതിയും മൊഴിയിൽ കളവും കൊള്ളണം. നിനക്ക് തരില്ലടാ, തരില്ല. ആരോരാണ് മൊഴിയണത്? തിട്ട. ഞാൻ നിന്നോടൊന്നും ചോദിച്ചില്ല. അമ്മാവ, എന്തിന് അമ്മാവനെ നോക്കണ്? നോക്കിനടാ എൻ മുഖത്തേക്ക്. ഉണ്ടൻ കിണറ്റിൽ കുഴിച്ചിട്ടാലും വെട്ടിയറിഞ്ഞ് വാഴത്തടത്തിലെറിഞ്ഞാലും എൻ നേർവങ്ങൾ ഉണ്ണിയാർച്ചയെ നിനക്ക് തരില്ല ചന്തു. തീർച്ച. അമ്മാവ, സ്വന്തം മോളെ ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കാൻ ഈ പീറച്ചെറുക്കന്റെ ഉള്ളറിയണോ? ചൊല്ലിൻ. വേണം ചന്തു, വേണം. അവനും നിലയും വിലയുമുണ്ട്. നിലയും വിലയുമുണ്ട്. ചന്തുവിനും വിലയും നിലയുമുണ്ട്. അതമ്മാവ് മറക്ക്. ഏഴ് കടലോടി വന്ന പട്ട്
ഞാൻ പോയി വരട്ടെ. അങ്ങള് ആറ്റുമണമേൽ വരണം കേട്ടോ. ഞാൻ വരണോ ആർച്ചെ? തീർച്ചയായും വരണം. ഞങ്ങൾ കാത്തിരിക്കും. ഞങ്ങൾ വരട്ടെ. അമ്മാവ, ഞാൻ എന്റെ ഇളവൻ തർമ്മടത്തിലേക്ക് മാറി താമസിക്കുകയാണ്. ചന്തു, ഈ അമ്മാവനെ വിട്ട് നീ എന്തിനു പോണു മോനെ? നീ പോകരുത്. എന്റെ കണ്ണടയുന്നത് വരെ നിനക്കിവിടെ നിന്നൂടെ. ഓ, ഇനി ഞാൻ എന്തിനിവിടെ നിൽക്കണു? ആ ഒരു കാര്യം, ഈ ചന്തുവിനും വിലയും നിലയുമുണ്ട്. അതമ്മാവൻ മറക്കരുത്. ചന്തു മോനെ, അവിടെയാണ് ആ മുതുക്കൻ കോരിയുടെ ഇടിയേറ്റം. ഇതെട്ട് ദിവസം ചവിട്ടി ഒഴിഞ്ഞെങ്കിലേ ഈടിയുടെ കേട് മാറുള്ളൂ. തമ്പ്ര തമ്പ്ര, എന്തെങ്കിലും കേട് പറ്റോ തമ്പ്ര? ഇത് വല്ല കേടോ മറ്റാണോ? എനിക്ക് ഇക്കിളിയെ കിട്ടിയാ എന്റെ എല്ലാ കേടും തീരും. വളരെ അന്ന് കണ്ട ഇക്കിളി ഇത്രയുള്ള അത് വാണരേറ്റ് കേട്ടോ. ഒരു മരുന്നുണ്ട്, ഒറ്റമൂലി, ചെലവ് കൂടും തമ്പ്ര. ഇത്രയുള്ളോ? ഇന്ന പൊന്നരഞ്ഞാണ് തന്നെ പിടിച്ചോ പാണരെ. തമ്പ്ര, ഇതാണ് ഒറ്റമൂലി. മോളെ, നീ അങ്ങ് അകത്തോട്ട് പോ. തമ്പ്ര, ഈ മരുന്ന് കയ്യിലെടുത്ത് ഏത് പെണ്ണിന്റെ മൂക്കെ തൊട്ടാലും പെണ്ണിങ്ങി പോരുകയാണ്. പെണ്ണിയാണ് ഇക്കിലി താപ്പിടി. തമ്പ്ര, കോരിത്തമ്പ്രാനല്ലേ അകത്തോട്ട് വലിഞ്ഞു. എടാ പാണ, നീ എന്റെ പല്ലൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞ് ഇതുവരെ ചെയ്തില്ലല്ലോ. അടിയാൻ കാത്തിരിക്കായിരുന്നു, ഇങ്ങോട്ട് ഇടനാട്ടെ. ഇടക്കണോ? ഓ, എല്ലാ പല്ലും ഒട്ടിച്ചു തരാവേ. പതുക്കെ വെക്കണം. കാന്താരി മുളക് പഴുത്ത പോലെ, ഇല്ലത്തെ ആന വരുന്ന പോലെ, വയനാടൻ പോത്ത് വരണ്ട പോലെ, തുളുനാടൻ ഹൽവ മുറിച്ച പോലെ. നീ എന്റെ പല്ലൊട്ടിക്ക് വന്നോ അതോ പറിച്ച് വന്നോ? പാണന് പല്ല് പറിക്കാനും ഒട്ടിക്കാനും അറിയാം തമ്പുരാവള്. അയ്യോ, ഇതാണ് നിന്റെ അച്ഛൻ തന്ന ഒറ്റമൂലിയ. മൂക്ക് തന്നെ ഇരിക്കട്ടെ. എനിക്ക് സ്നേഹം വരണം. അങ്ങനെ വരട്ടെ സ്നേഹം, അങ്ങനെ വരട്ടെ. അയ്യോ, വശീകാരണി വാനിൽ വരൂ പാണന്റെ മകളെ. പാണിനി കയറിൽ വരൂ കേറി നീ. അച്ഛൻ വരൂ. അച്ഛനാ, നീ ആ മാല എങ്ങ എടുക്ക. തമ്പുരാനെ, അകത്ത് ഏതോ ഉഴപ്പത്തിന്റെ ഇത്ര മണം. തമ്പുരാൻ ഇത്ര ഇവിടെ കെട, അടിയൻ ഇപ്പോൾ വരാ. ചതിച്ചോ പാണ, നിന്റെ ഔഷധം ഫലിച്ചു. എന്താ എന്താ കാവലമ്മേ? നിന്നെ ഞാൻ എപ്പഴാ വിചാരിച്ചാ വീട്ടിൽ കേട്ടാ. എന്റെ കണവനാ? നിന്റെ കണവനോ? എന്റെ പല്ല് വേദനിക്കുന്നു. പല്ല് മുഴുക്കെ പറഞ്ഞില്ലോ, ഇനിയും ബാക്കിയുണ്ടല്ലോ. അണപ്പല്ലെല്ലാം ഞാൻ പറിച്ചോളാം.
എന്റെ പൊന്നമ്പരാനെ, ഇനി അനുമതി വേറെ പല്ല് പറിക്കാനുള്ള അവിടെ ഇട്ടേച്ചോ. അവനിട്ട് രണ്ടിടി കൊടുത്തു വിട്. ഓടിക്കോ ആർച്ചേ. ഈ പാത്രങ്ങളിൽ എന്തൊക്കെയാ? ഇത് മുന്തിരിപ്പഴം. അതിൽ അത്തിപ്പഴം. ഓ, പാല്. അങ്ങനെ എന്റെ ആഗ്രഹം ഇന്ന് സാധിച്ചു. എന്റെ ആർച്ചേ, വാളെടുക്കും കൈകളിൽ താമരപ്പൂവൻ മേനിയുമുണ്ടോ? വാളെടുക്കുമെങ്കിലും ഞാൻ എന്നും അങ്ങയുടെ ഉത്തമയായ ഭാര്യയായിരിക്കും. ആർച്ച വയറ്റിന് പ്രസിദ്ധയാണല്ലോ. പുത്തൂരം വീട്ടിലെ കളരിമുറകളൊക്കെ ഒന്ന് ചൊല്ലി. എന്തിനു ചൊല്ലണം? നമുക്കൊരു മുറ പയറ്റി നോക്കാമല്ലോ. പുല്ലാണെ നിക്കു നിന്റെ വാൾമുന, പക്ഷേ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന. എന്നെ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന. പുല്ലാണെ നിക്കു നിന്റെ വാൾമുന, പക്ഷേ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന. എന്നെ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന. നിന്റെ വാൾമുന, പക്ഷേ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന. എന്നെ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന. കരളേ നിന്നെഞ്ചു നോക്കി കറവാളു വീശുവാൻ. കല്ലല്ല മരമല്ല ഞാൻ, വെറും കല്ലല്ല മരമല്ല ഞാൻ. കരളേ നിന്നെഞ്ചു നോക്കി കറവാളു വീശുവാൻ. കല്ലല്ല മരമല്ല ഞാൻ, വെറും കല്ലല്ല മരമല്ല ഞാൻ. പുല്ലാണേ നിക്കു നിന്റെ വാൾമുന, പക്ഷേ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന. എന്നെ കൊല്ലുന്നു നിന്റെ കൊച്ചു കൺമുന. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഇനി നിങ്ങളിൽ മൂത്തയാൾ ആദ്യം അസ്ഥിയെടുക്കിൻ. ചന്ദ്രോരെ, അമ്മാവന്റെ അസ്ഥി ആദ്യം എടുക്കേണ്ടത് ഞാനാ, നമ്മൾ മൂത്തത് ഞാനാ. ഷേയ്, അത് കോന്നോരുടെ മനസ്സിലിരിക്കട്ടെ. ഞാനാ മൂത്തവൻ, ഞാൻ എടുക്കും അസ്ഥി. ആരെല്ലാം പറഞ്ഞു ഞാനാ മൂത്തവൻ? ഏതവൻ പറഞ്ഞാലും ഞാൻ എടുക്കും അസ്ഥി, ഞാനാ മൂത്തവൻ. അത് നീയല്ലേ തീരുമാനിക്കേണ്ടത്. കമ്മി, ഞാനാ മൂത്തവൻ.
കൊടുത്തത്? നിനക്ക് ഭ്രാന്താണടാ, അസ്ഥി ഞാൻ എടുക്കും. നീ എടുക്കുമോടാ? എടുക്കുമടാ, എന്റെ അമ്മാവന്റെ അസ്ഥി ഞാൻ എടുക്കൂല. എങ്കിൽ അമ്മാവന്റെ അസ്ഥി മാത്രമല്ല നിന്റെ അസ്ഥി കൂടി ഞാൻ എടുക്കൂടാ. ശിവശിവ, നിങ്ങൾ രണ്ടിലൊന്ന് തിരിച്ചപ്പെടുത്തി. എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും അസ്ഥികൾ എടുത്താൽ പോരാ, വേറെ പലരുടെയും അസ്ഥികൾ എടുക്കാനുണ്ട്. അസ്ഥി എടുത്താലും ഇല്ലെങ്കിലും കൊള്ളാം, നാളെ ഞാൻ വലയിറക്കി മീൻ പിടിക്കാൻ പോവുകയാണ്. തുണിയുണ്ടെങ്കിൽ വന്നോളൂ. നീ മീൻ പിടിച്ചാൽ കൂട്ടുന്നത് ഞാനായിരിക്കും. അമ്മേ അമ്മേ, ചന്ദ്രൻ എന്നെ കൊണ്ട് അമ്മാവന്റെ അസ്ഥി എടുത്തിരുന്നില്ല. അവനാണ് എന്നെക്കാൾ മൂത്തവൻ, അവനാണ് വാഴുന്നോരെന്ന്. കള്ള, അമ്മ എപ്പോഴും പറയും ഞാനാ മൂത്തതെന്ന്. വേലയ്ക്ക് പറഞ്ഞു, വയറ്റാറ്റിയും പറഞ്ഞു, എന്നിട്ടും അവളിപ്പം കടലിൽ വലയിറക്കി മീൻ പിടിപ്പിക്കാൻ പോയിരിക്കുന്നു. വാഴുന്നോരായിട്ട് നീ എന്തിനെ നോക്കി നിൽക്കണടാ? ചെന്നവന്റെ കൈ വെട്ടി കൊണ്ടുവരും. എന്നാൽ അവനോട് കൈ നോക്കിയിട്ട് തന്നെ കാര്യം. ചന്ദ്രോടൊരു വാഴുന്നോരെ ഇറക്കട ഇറക്കട. കടൽ രാജാത്തി ദൂരത്തെ രാജാത്തി, വല നിറയെ മീനിനെ തന്ന് മീനിനെ തന്ന് മീനിനെ തന്നല്ലോ. നീലക്കടൽ രാജാത്തി ദൂരത്തെ രാജാത്തി, വല നിറയെ മീനിനെ തന്ന് മീനിനെ തന്ന് മീനിനെ തന്നല്ലോ. എന്നും നല്ലത് വളർന്നവർക്ക് ഇന്നും ഉള്ളും ഞങ്ങൾക്ക്, എന്നും നല്ലത് വളർന്നവർക്ക് ഇന്നും ഉള്ളും ഞങ്ങൾക്ക്. നീലക്കടൽ രാജാത്തി ദൂരത്തെ രാജാത്തി, മല നിറയെ മീനിനെ തന്ന് മീനിനെ തന്ന് മീനിനെ തന്നല്ലോ. എഴുകടൽ വാഴുമമ്മ കടലമ്മ കതിരണം, കരിങ്കടലമ്മ കതിരണം. നീലക്കടൽ രാജാത്തി ദൂരത്തെ രാജാത്തി, മല നിറയെ മീനിനെ തന്ന് മീനിനെ തന്ന് മീനിനെ തന്നല്ലോ. കൈ നിറയെ നിധി കൊടുക്കണ കടൽ വാഴും തമ്പുരാട്ടി, ആ കടൽ വാഴും തമ്പുരാട്ടി. കൈ നിറയെ നിധി കൊടുക്കണ കടൽ വാഴും തമ്പുരാട്ടി, ആ കടൽ വാഴും തമ്പുരാട്ടി. നീലക്കടൽ രാജാത്തി ദൂരത്തെ രാജാത്തി, മല നിറയെ മീനിനെ തന്ന് മീനിനെ തന്ന് മീനിനെ തന്നല്ലോ. എന്നും നല്ലത് വളർന്നവർക്ക് എന്നും ഉള്ളും ഞങ്ങൾക്ക്. എങ്കിലൊന്ന് അത് കണ്ടിട്ടുള്ള കാര്യം. എടാ, ഞാനാണ് വാഴുന്നൊരു മീൻ എന്റെ മുന്നിൽ വെച്ച് കണ്ണപ്പ മീനെങ്ങനെ കൊടുത്തു പോയാൽ ഞാനാ വാഴുന്നൊരു. തമ്പുരാക്കന്മാരെ, നിങ്ങളുടെ മൂപ്പിടെ മത്തർക്ക് നിങ്ങൾ തന്നെ പറഞ്ഞു തീർക്കും. എന്റെ ഊരിങ്ങി തന്നെ അടിതടത്തണം.
വലതികളെ ഓടിക്കോളിൻ, കോന്നൂരോട് പടവലനെ ഓടിക്കോളിൻ, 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 ഓടിക്കോളിൻ. നിർത്തിൻ, നിർത്തിൻ, നിർത്തിൻ. പോനോരെ, കണ്ടവരെ, നിങ്ങളുടെ മൂപ്പിളമ തർക്കത്തിന് വേണ്ടി എന്തിനു പാവങ്ങൾ ഇങ്ങനെ കൊലിക്കുന്നു? ഞാൻ പലതവണ പറഞ്ഞിട്ടും തീർക്കാനാവാത്ത ഈ മൂപ്പിളമ തർക്കം ദൈവാധീന പരിശോധനയ്ക്ക് വിടുന്നത് നല്ലത്. നിങ്ങൾ തൃപ്പംകോട്ടപ്പന്റെ സന്നിധിയിൽ ചെന്ന് പൊന്നും വെള്ളിയും കെട്ടിവെച്ച് എടുക്കുക. പൊന്നു കിട്ടുന്നവന് മൂപ്പും വെള്ളി കിട്ടുന്നവന് ഇളമയും തീരുമാനിക്കട്ടെ. ഞാൻ സമ്മതിച്ചു. ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞുറക്കമായി. ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞുറക്കമായി. ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ് അല്ലിമാലാർക്കാവിൽ പൂത്തല്ലാണ്. അയ്യപ്പൻ കാവിൽ വീളക്കല്ലാണ്. അയലാളർപ്പെണ്ണുങ്ങൾ പോകുന്നുണ്ട് ആറ്റും മണം മേലെ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങൂറക്കമായി. എന്റെ തൃപ്പംകോട്ടപ്പ, സത്യം സത്യം പോലെ കാണിച്ചു തരണേ. മൂത്തവന് പൊന്നും ഇളയവന് വെള്ളിയും കിട്ടണേ. ഏ ചന്ദ്രവരെ, പോണവരെ, തൃപ്പംകോട്ടപ്പനെ മനസ്സിൽ ധ്യാനിച്ച് കൊതിയടിക്കിൻ. കൊതിയടിക്കിൻ, അഴിച്ചു നോക്കിൻ, തുറന്നു നോക്കിൻ. അയ്യോ, എനിക്ക് സ്വർണം, സ്വർണം, സ്വർണം. ഓനോർക്ക് സ്വർണം. നാടുവാഴിയെ, നാട്ടാരെ, ദൈവാധീന പരീക്ഷയിലും ഞാൻ തന്റെ മൂപ്പുകാരൻ. ഇതാ സ്വർണം. സത്യം സത്യം പോലെ വരും. ചന്ദ്രവരെ, മൂപ്പുകാരൻ കോനോരാണ്. അതാ കോനോരുടെ കയ്യിൽ സ്വർണം. ചേയ്, വെള്ളി കിട്ടിയാലും മൂപ്പെനിക്ക്, പൊന്ന് കിട്ടിയാലും മൂപ്പെനിക്ക്. തൃപ്പംകോട്ടപ്പനും പക്ഷാഭേദം. അത് അപ്പന്റെ മനസ്സിലിരിക്കട്ടെ. നാടുവാഴിക്കും നാട്ടാർക്കും ദൈവത്തിന് പോലും തീർക്കാൻ സാധിക്കാത്ത ഈ മൂപ്പിളമ തർക്കത്തിന് ഇനിയൊരൊറ്റ വഴിയേയുള്ളൂ. നിങ്ങൾ രണ്ടുപേരും രണ്ടംഗച്ചേകവന്മാരെ തേടിക്കൊള്ളിൻ. അംഗം വെട്ടി ജയിക്കുന്നവർ മൂപ്പുവാഴ്ച നടത്തട്ടെ. മുഖമന്തേ വല്ലാതെ കാർ കൊണ്ടിരിക്കണം. ഈ കാറ് അല്ലിമലർക്കാവിലെ ഇനി പെയ്യുള്ളൂ. അല്ലല്ല, അങ്ങാടി തോറ്റതിന് അമ്മയോടാണോ പട? ആറ്റുമണം മേൽക്കാർക്ക് തോൽവിയല്ലേ നാവ് ലഭിക്കൂ.
പുത്തൂരം വീട്ടുകാരിത്തേക്ക് ഇപ്പോഴെന്ത് വേണം? അല്ലിമലർക്കാവൽ കൂത്ത് കാണാൻ പോണം. അക്കാര്യം നടക്കില്ലെന്ന് അമ്മയും അച്ഛനും ചൊല്ലിക്കഴിഞ്ഞില്ലേ? അങ്ങ് പൊറുക്കണം, അവിടുന്നെങ്കിലും അനുവദിക്കണം. എടീ പെണ്ണെ, നാദപുരത്ത് അങ്ങാടിയിൽ കൂടി വേണം അല്ലിമലർക്കാവിൽ പോകാൻ. ആ വഴി പട്ടുടുത്തു പോണ പെണ്ണുങ്ങളെ അവിടുത്തെ തുമ്മാടികൾ പട്ടഴിച്ച് പറഞ്ഞുവിടും. എങ്കിൽ അല്ലിമലർക്കാവിലെ കൂത്തല്ല എനിക്ക് കാണേണ്ടത്. ആ തെമ്മാടികളുടെ കൂത്തൊന്ന് കണ്ടിട്ട് കാര്യം. ഈ കയ്യിലൊന്ന് പിടിക്കട്ടെ, പട്ടഴിച്ച് പറഞ്ഞുവിടട്ടെ, അപ്പാടെ പിടിച്ചോണ്ട് പോകട്ടെ. ആർച്ചേ, എനിക്ക് മരിക്കാൻ തെല്ലും ഭയമില്ല. പക്ഷേ നിനക്കെന്തെങ്കിലും വന്നു പോയാൽ? മരിക്കട്ടെ. ആണിന്റെ തുണയില്ലാതെ പെണ്ണിന് പെരുവഴി നടക്കാൻ വേണ്ടി ജീവൻ കളഞ്ഞ ചേകോത്തിയെ കുറിച്ച് അവിടത്തേക്ക് അഭിമാനമില്ലേ? പേറും പിറപ്പും മാത്രം മതിയോ ഈ പെണ്ണിന്? നോവ് തിന്ന് പെറ്റിടണത് പെണ്ണ്, ലോകത്തെ താരാട്ടുപാടി ഉറക്കണത് പെണ്ണ്, ആ പെണ്ണിന് തെമ്മാടികളെ പേടിച്ച് വഴിമാറി നടക്കണം പോലും. ഓ, അല്ലെങ്കിൽ നിങ്ങളെന്തിന് വരണം? ഇത് പെണ്ണുങ്ങളുടെ കാര്യമല്ലേ? ആ കൂളന്മാരെ ഒതുക്കാമോ എന്ന് ഈ പെണ്ണൊന്ന് നോക്കട്ടെ. എഴുന്നേൽക്കാനേ, എനിക്ക് ഇപ്പൊ തന്നെ പോണം അല്ലിമലർക്കാവിലെ കൂത്തു കാണാൻ. എടി ഉർവശി, നിന്നെ നാദാപുരത്ത് അങ്ങാടിയിലെ തെമ്മാടികൾ കൊണ്ടുപോയി പച്ചക്ക് തിന്നും. എനിക്ക് പോണോ? പോണോ അത്രയ്ക്കായോ? എന്റെ മകളെ ഇനി ഇടിച്ച നിന്റെ തോലുരി ഞാൻ ഇടുക്കിനിടും. രണ്ട് ഇടി വെച്ചോട്. വേണ്ട മകളെ, നിനക്ക് കൂത്ത് കാണാൻ ആശയാണെങ്കിൽ ഒരുങ്ങിക്കോ. പാടനുണ്ടെങ്കിൽ അച്ഛനുണ്ടെങ്കിൽ എനിക്കും ധൈര്യമാണ്. ഒരുങ്ങിക്കോ, ഒരുങ്ങിക്കോ, ഒരുങ്ങിക്കോ. തങ്കം പോലത്തെ ഒരെണ്ണം വരണുണ്ട്. അതാണ് നാദാപുരത്ത് അങ്ങാടി. അവിടെ പെണ്ണുങ്ങളെ പിടിച്ചിട്ട് പോകുന്ന ഒരു കാലമാട മൂപ്പനുണ്ട്. മൂപ്പനോ? നീ മിടുക്കിയാണല്ലോ. നമ്മുടെ കോഹയിലേക്ക് കൊണ്ടുവരും. നടക്കണടാ. നിങ്ങളെ മൂപ്പൻ ഞങ്ങളെ കൊണ്ടുപോയി കൊന്നു തിന്നു. നിങ്ങളെ കൊണ്ടു ഇന്ന് ചുട്ടു തിന്നു. എല്ലാരെയും കൊണ്ടുവരണടാ. മിടുക്കി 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 മിടു മിടുക്കി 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 കണ്ണിൽ നിന്നൊരു കാണാത്ത കയറിട്ട് കരളിലെ മാനിനെ കുടുക്കി. മിടുക്കി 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 മിടു മിടുക്കി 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 കണ്ണിൽ നിന്നൊരു കാണാത്ത കയറിട്ട് കരളിലെ മാനിനെ കുടുക്കി. കുടുക്കി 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 മൊഞ്ചുള്ള മുഖം കൊണ്ട് മോടിയിൽ ചരടിട്ട് മോഹത്തിൻ പൊമ്പരം കറുക്കി. മൊഞ്ചുള്ള മുഖം കൊണ്ട് മോടിയിൽ ചരടിട്ട് മോഹത്തിൻ പമ്പരം കറുക്കി. മൊഞ്ചുള്ള മുഖം കൊണ്ട് മോടിയിൽ ചരടിട്ട് മോഹത്തിൻ പമ്പരം കറക്കി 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 മിടുക്കി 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 മിടുമിടുക്കി മിടുക്കി മിടുക്കി കണ്ണിൽ നിന്നൊരു കാണാത്ത കയറിട്ട് കരളിലെ മാനിനെ കുടുക്കി. കുടുക്കി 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 ചേലൊത്ത ചുണ്ടിലുള്ള കളിചിരി കൊണ്ട് ചെറിയൊരു വേലയവൾ ഇറക്കി. ചേലൊത്ത ചുണ്ടിലുള്ള കളിച്ചിരി കൊണ്ടേ ചെറിയൊരു വേലയവൾ ഇറക്കി. ചേലൊത്ത ചുണ്ടിലുള്ള കളിച്ചിരി കൊണ്ടേ ചെറിയൊരു വേലയവൾ ഇറക്കി. മിടുക്കി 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 മിടു മിടുക്കി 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 കണ്ണിൽ നിന്നൊരു കാണാത്ത കയറിട്ട് കരളിലെ മാനിനെ കുടുക്കി. കുടുക്കി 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 ശിങ്കാരക്കണ്ണിനാലെ കാതലിൻ കഥ ചൊല്ലി കണ്ണാളനെ എന്ന് അഴൈത്തീ.
சிங்கார கண்ணினாலே காதலின் கதை சொல்லி கண்ணாளனே என்று அழைத்து சிங்கார கண்ணினாலே காதலின் கதை சொல்லி கண்ணாளனே என்று அழைத்து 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 மிடுக்கி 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 மிடும் மிடுக்கி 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 கண்ணில் நின்று காணாத கயருக்கு கரளில மானின குருதி குடுக்கி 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 மிடுக்கி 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 மிடும் மிடுக்கி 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 கண்ணில் நின்று காணாத கயருக்கு கரளில மானின குருதி குடுக்கி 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 തമ്പുരാട്ടിമാർക്ക് മാത്രമുള്ളതാണോ ഈ വഴി? പാവപ്പെട്ടവർക്ക് ഈ വഴി നടന്നുകൂടെ? ചൊല്ലിൻ, നിങ്ങൾക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും? വഴി മാറി നിൽക്കിൻ. അല്ല, ഇവള് വല്ലാണ്ട് ഗുണഘോഷിക്കണല്ലോ. കെട്ടിക്കോളിൻ. നിങ്ങൾക്ക് പൊന്നിനാണ് കൊതിയെങ്കിൽ ഇതാ കൈ നിറയെ പൊന്നുണ്ട്, എടുത്തോളി. പൊന്നിന് ഞങ്ങൾക്ക് കൊതിയില്ലടി പൊട്ടിപ്പെണ്ണ്, നീ ഞങ്ങളെ മൂപ്പന് ചേർന്ന പെണ്ണാണ്. Thank you.
മിറക്കി വയ്ക്കിൻ. അറിവുള്ള നമ്മൾ പലതും പൊറുക്കണ്ടേ ആർച്ചേ? പറയാൻ എളുപ്പമുണ്ടല്ലേ തമ്പുരാട്ടി. എനിക്കും തമ്പുരാട്ടിക്കും മാളികപ്പുറത്തും നാൽക്കെട്ടിലും കഴിഞ്ഞുകൂടാം. പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക് പെരുവഴി നടക്കണ്ടേ? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാ പോരെ, പാവങ്ങൾ എങ്ങനെയെങ്കിലും ആവട്ടെന്നേ. നാട് വാഴുന്ന തമ്പുരാട്ടിക്ക് നാണമില്ലേ ഇത് ചൊല്ലുവാൻ? എന്റെ കയ്യിന്റെ തുള്ളൽ തീർന്നിട്ടില്ല. പോകിൻ എന്റെ മുമ്പിൽ നിന്ന്. നിന്നോട് തമ്പുരാട്ടിയാണ് കൽപ്പിക്കുന്നത്. തമ്പുരാട്ടി കുഞ്ഞിരാമ, എന്താ ആർച്ചയുടെ മുഖത്തിന് തെല്ലൊരു വാട്ടം? ആങ്ങളെ, തെമ്മാടി പുളപ്പുള്ള നാളപുരത്തങ്ങാടിയിൽ കൂടി ഒന്ന് നടന്നു നോക്കി. ഇവിടെ അവർക്കൊരു മൂപ്പനുണ്ട് പോലും. ആങ്ങളെ കാര്യമെല്ലാം അറിഞ്ഞു. എടോ മൂപ്പൻ, കാഴ്ചകളാന്നേ. എടാ മൂപ്പ, നീ ആണോടാ മൂപ്പൻ? കുഞ്ഞിരാമ നിർത്തിൻ, അവന് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു, ഇനി എല്ലാവരും പുറക്കൻ. എടോ മൂപ്പൻ, താൻ ഇന്ന് വരെ പിടിച്ചു വെച്ചിരിക്കുന്ന എല്ലാ പെണ്ണുങ്ങളെയും ഉടൻ വിട്ടയക്കും. അമ്മ പറഞ്ഞതിൻപടി വിട്ടയച്ചേക്കാമേ. ആച്ചേ കുഞ്ഞിരാമ വരെ. നിങ്ങളും നമ്മക്ക് മാപ്പാക്കി തരണം. അയ്യോ, എന്റെ കാലയെ പിടിച്ച് നിലത്തടിക്കല്ലേ പൊന്നൂപ്പ. ഉണ്ണിയാർച്ചി അമ്മ നമ്മക്ക് മാപ്പാക്കി തന്നിരിക്കുന്നു, നിങ്ങക്ക് പോകാം. ഉണ്ണിയാർച്ചമ്മ ഇവിടെ ഉണ്ടോ? ഉണ്ണിയാർച്ചി അമ്മ നിങ്ങളെ എല്ലാം വിട്ടേക്കാൻ കൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ വരട്ടെ. എടാ കാലവാട മൂപ്പ, എടാ ഉണ്ണിയാർച്ചമ്മ വന്നതുകൊണ്ടാണ് ഞങ്ങളെ വിടണത് അല്ലേ? ഇല്ലടാ മൂപ്പ. നിന്റെ ചോട്ടം, ഈ നാദപുരം പൊടിതുള്ളത് ഈ ഇക്കൽപ്പണ്ണിന് അടങ്ങിയില്ല. പൊറുക്കുടേനെ, ഇത് നമ്മുടെ മൂപ്പനല്ലേ. ഡേ മൂപ്പ, നീ ഞങ്ങളെ പിടിച്ചെടുത്തുകൊണ്ട് വിട്ടേരേ. ഇടിക്കുന്നവരെ തോളിൽ. നിന്റെ പുറം കിടക്കാനും കൊള്ളാലോടാ. ആനക്കുട്ടിയെ പോലെ ഇരിക്കുന്നു. ചന്തു അങ്ങനെ എവിടെയാണത്? ഈ രാത്രിയിൽ ചന്തു അങ്ങളെ, ഈ പാതിരാത്രിയിൽ എന്തെല്ലാം നനഞ്ഞിരിക്കണേ? ഞാൻ കോരപ്പുഴ നീന്തി കടന്നു. അയ്യോ, കോരപ്പുഴ നീന്തി കടന്നു? അപകടം. ഓ അപകടം, എനിക്ക് നിന്നെക്കാൾ വലുതൊന്നും ഇല്ല ആർച്ചേ. എന്തൊക്കെയാണ് ഈ പുലമ്പുന്നത്? വേഗം ഇവിടുന്ന് പൊക്കോളി. കളി പറയല്ലേ ആർച്ചി. മച്ചുനിയൻ ചന്തു ഇന്നത്തതുപോലെ ഒരിക്കലും സന്തോഷിച്ചിട്ടില്ല. ഭ്രാന്ത് പറയരുത്, ഞാനിപ്പോ അദ്ദേഹത്തെ വിളിക്കും. ആർച്ചി, ഇനിയും നീ എന്നെ കളിയാക്കരുത്. അന്ന് നീ എന്നോട് വരാൻ പറഞ്ഞപ്പോ ഞാൻ കൊതിച്ചു. ഞാൻ എന്തു പറഞ്ഞു? അന്ന് നീ എന്നോട് കൊഞ്ചി കുഴഞ്ഞു ചൊല്ലിയില്ലേ? എന്ത്? കുഞ്ഞാങ്ങളെ അങ്ങോട്ട് വരുന്നെന്ന്. എന്നിട്ടാ കണ്ണുകൊണ്ടൊരു കടാക്ഷവും. ആങ്ങളെ എന്ന് നിലച്ചൊന്ന് ചൊല്ലിപ്പോയി ഈ വീട്ടോളം ഒന്ന് വരാൻ, അത് എന്റെ കുറ്റം. ഇറങ്ങിടാ നായ ചന്തു, പിടി നിന്നെ. ഉടലെടുക്കടാ അരക്കൻ പുള്ളി, പത്തിക്കുടലെടുക്കടാ. എന്റെ പൊള്ളിച്ചിങ്ങ എന്റെ പൊള്ളിച്ചിങ്ങ തകർക്കട. നല്ല സമയത്താണല്ലോ വരവ് ചന്ദ്രൂരെ. നേരാണ് അരിങ്ങോടരെ, ഞാൻ വന്നതും അംഗം പിടിപ്പിക്കാൻ, ഇവിടെ കണി കണ്ടതും പോര് തന്നെ. ഓ അംഗത്തിനോ?
ഇത് അങ്കക്കിഴിപ്പണമായിരുന്നു. അതെ അതെ. വരും വരും. ഇവിടത്തെ പേരും പെരുമയും പുത്തൂരം വീട്ടിലെ കണ്ണപ്പ ചേകവൻ കേട്ടിട്ടില്ലേ? 101 അംഗം താരതാഴ്ത്തി 22 അംഗം പടവട്ടി പൊടിതുള്ളിയ ചേകവൻ. ഞങ്ങൾ ആരോമൽ ചേകവരെ തേടിയാണ് വന്നത്. ആദ്യം അംഗം പിടിപ്പിക്കാനുള്ള കാര്യം സത്യമുള്ളതാണോ ഒന്ന് കേൾക്കട്ടെ. എന്റെ അമ്മാവന് 2 പെങ്ങന്മാരെ, അവരിൽ എന്റെ അമ്മ ആദ്യം എന്നെ പ്രസവിച്ചു. അതുകൊണ്ട് മൂപ്പെനിക്കുള്ളതാണ്. അംഗം വെട്ടി തീരുമാനിക്കാൻ നാടുവാഴി കൽപ്പിച്ചിരിക്കുകയാണ്. എതിരാളി അരിഞ്ഞോടന അയാ അറിയും, വാഴുന്നവരെ അറിയും. ആണയം അയക്കുന്ന ചേകവൻ എന്നെ കണ്ടിട്ട് തലനരച്ചൊന്നൊരു തോന്നലല്ലേ? ഇനിയും ഒരു 5-6 അംഗം ജയിക്കാതെ എന്റെ ഉയിര് പോകയില്ല. തിട്ടം അംഗക്കിഴിപ്പണം വെച്ചോളി. ഞാൻ തന്നെയാണ് ആരോമൽ ചേകവർ. അംഗം വിട്ടത് ഞാൻ തന്നെയാണ്, അച്ഛനല്ല. ഇരിക്കൻ എന്റെ അച്ഛന്റെ മുമ്പിൽ കുന്തം പോലെ കുത്തിയിരുന്നിട്ട് എന്നെ കണ്ടപ്പോൾ പഞ്ഞു പോലെ പറക്കണം. ഇരിക്കൻ വാഴുന്നോരെ, എന്റെ മകനെ ഞാൻ അയക്കില്ല. ആരോമലെ, പുത്തരി അംഗം പോലും കുറിക്കാത്ത നിന്നെ ഞാൻ അംഗത്തിന് അയക്കില്ല. പോകിനകത്ത് അച്ഛൻ തടയരുത്. വാഴുന്നോരെ, അംഗക്കിഴിപ്പണം വയ്ക്കും. ജയിച്ചു ജയിച്ചു ജയിച്ചു. വാഴുന്നവരെ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ മകനെ ഞാൻ അയക്കില്ല. വേണമെങ്കിൽ എനിക്ക് വേണ്ടി അംഗക്കിഴിപ്പണം വയ്ക്കും. എന്റെ അച്ഛൻ നേടേണ്ടതെല്ലാം നേടിക്കഴിഞ്ഞു. ഇനി ഈ മകന്റെ വാളിൽ 100 കണ്ട് കോരിത്തിരിക്കേണ്ട അച്ഛൻ. വാഴുന്നവരെ, എന്റെ അച്ഛനെ ഞാൻ അയക്കില്ല. അംഗപ്പണം വെച്ചോളി. ഉള്ളു നടത്തു നായന്മാരെ, വെച്ചോളി പണം. 101 കെട്ടിയ 101 കിടി വെച്ചോളി. ചൊരിഞ്ഞിടി പണം. ആരോമൽ ചേകവർക്ക് വേണ്ടി അംഗക്കിഴിപ്പണം വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ആ പഠിപ്പുരയ്ക്ക് തെല്ല് മാറിയിരിക്കും. എന്റെ പൊന്നു മോനെ, എന്റെ മോനെ, എന്റെ പൊന്നുടേ. അംഗക്കിഴിപ്പണം എടുക്കണ അച്ഛാ. ആരോമല്, എന്റെ പൊന്നു മോന്, നിന്നെ വിറ്റ പണം ഞാൻ എടുക്കില്ല, എടുക്കില്ല. അച്ഛാ, വാള് പിടിക്കും കൈകൾ മാറിൽ വെച്ചുകൊണ്ട് മാലിഭക്കയോട് പറയരുത്. അമ്മേ, അംഗക്കിഴിപ്പണം എടുക്ക. ഞാൻ എടുക്കില്ല പൊന്നു മോനെ. ഈ നാട്ടില് പഞ്ഞിപ്പരത്തിക്ക് വിലയുണ്ടേ. ഞാൻ 100 കഴിഞ്ഞുള്ള, എന്നാലും നിന്നെ വിറ്റ പടം കൊണ്ട് ഈ അമ്മയ്ക്ക് കഴിയട്ടെ. അമ്മേ, അമ്മ എന്നെ പഠിപ്പിച്ചു അച്ഛനെ പോലെ വീരനായി വളരാൻ. അച്ഛൻ അംഗത്തിന് പോയപ്പോൾ അമ്മ എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടോ? ഉണ്ണിക്കണ്ണ, അംഗക്കിഴിപ്പണം എടുക്കണം. ഇല്ല ചേട്ടാ, ഞാൻ പോകാം അംഗത്തിന്. വേണ്ട മക്കളെ, ഈ അച്ഛൻ തന്നെ പോകാം. ആരും സമ്മതിക്കില്ല അല്ലേ? അംഗച്ചേകോനെ തിരക്കി പുത്തൂരാം വീട്ടിൽ വന്നിട്ട് ചേകോനില്ലാതെ അവർ മടങ്ങിയാൽ പിന്നെ നമ്മൾക്ക് മരിക്കയല്ലേ ഭേദം? എടുക്കില്ല ഈ പണം, എടുക്കില്ലേ? ആരും എടുക്കില്ലേ? ശരി, എന്നാൽ ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അരുത്, ഉണ്ണിക്കുന്ന പണം എടുക്കും. അമ്മേ, ആരോമല അങ്ങളെ പുത്തരിയംഗം കുറിച്ചൊന്ന് നേർവെങ്കിൽ ഉണ്ണിയറിച്ച് അറിയിക്കും. കുഞ്ഞുങ്ങളില്ലേ, കരയരുത് കരയരുത്. അംഗം പിടിച്ചാലേ ചേകോനാവും. അറിയോ, എന്റെ വയറ്റിൽ പൊന്നുണ്ണി പിറക്കും. കുഞ്ഞുങ്ങൾ പൊന്നുണ്ണി പിറക്കും. ആ കുഞ്ഞിനും വാഴ്മുനയിലാണ് ചോറ്. അംഗച്ചേകോൻ എന്നും സത്യത്തിനു വേണ്ടി പടവെട്ടി മരിക്കാൻ മടിക്കരുത്. ഞാൻ കളരിയിൽ വാങ്ങിപ്പാർക്കും. ഉണ്ണിക്കണ്ണ, പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞില്ലേ? പണം മോഹിച്ച് നീ ഒരിക്കലും ആരെയും ചതിക്കരുത്. അല്ല ചേട്ടാ. പിന്നെ ഒരു കാര്യം, നമുക്ക് നേർപ്പെങ്ങളായി
ഉണ്ണിയാർച്ച വരുത്തിയവള് അവളെ നീ ഒരിക്കലും വേദനിപ്പിക്കരുത്. നമ്മുടെ രണ്ട് വീട്ടിലൊന്നിൽ അവൾക്ക് ഇഷ്ടമുള്ളത് നീ അവൾക്ക് കൊടുക്കണം. കണ്ണ, ആർച്ചാതാ ഓടി വരുന്നു. തുണി കൂടാതെയാണല്ലോ അവൾ വരുന്നത്. അംഗം മുടക്കാനുള്ള വരവാണ്. ഞാനില്ലാതെ പോയാൽ അവൾ ചോദിക്കുന്നത് മുഴുവനും നീ കൊടുക്കണം. അവളെ നീ ഒരിക്കലും വേദനിപ്പിക്കും. നേരാങ്ങളെ പുത്തരി അംഗം കുറിക്കുമ്പോ കെട്ടിപ്പിടിച്ചുമ്മ തരേണ്ട പെണ്ണ്, ഉടവാൾ ഉരുത്തരേണ്ട പെണ്ണ്, അംഗക്കുറിഞ്ഞിട്ട് ആശുപത്രി ഉരുത്തേണ്ട പെണ്ണ്, നീ കരഞ്ഞാൽ, നീ കരഞ്ഞാൽ പുത്തൂറങ്ങളുടെ കരയെ മാറ്റി. എല്ലാം അറിയാം അങ്ങൾ, അറിയാം. പക്ഷേ എന്റെ ആരോമലാങ്ങളയ്ക്ക്, എന്റെ ജീവന്റെ ജീവനായ പൊന്നാങ്ങളയ്ക്ക് എന്തെങ്കിലും പുത്തൂരം വീട്ടിലെ ജേകവൃക്തം നമ്മുടെ ശിരകളിലുള്ള കാലം. അംഗത്തിൽ കുരുത്ത്, അംഗത്തിൽ വളർന്ന്, അംഗത്തിൽ മരിക്കും പുത്തൂരത്തെ ജേകവൃക്തം നമ്മുടെ ശിരകളിലുള്ള കാലം. പെണ്ണായ പെണ്ണിന്റെ റാണിയായ എന്റെ പെങ്ങളിൽ നിന്ന് ഞാനിത് നനച്ചില്ല ആർച്ചെ, ഞാനിത് നനച്ചില്ല. നാഗപുരത്തങ്ങാടിയിൽ ആയിരം തെമ്മാടികളെ നനമുണ്ടുകൊണ്ട് ആട്ടി ഓടിച്ച് എന്റെ ആർച്ചി പുത്തൂരത്തെ ചേകോത്തി പെൺകൊടിച്ച് ഈ കരച്ചിൽ കുറച്ചിലാണ്. എന്റെ ആർച്ച കരയില്ല, എന്റെ പെങ്ങൾ കരയില്ല. ഇല്ല, ഇനി ഈ ആർച്ച ഒരിക്കലും കരയില്ല. ഈ ഓല ഇളവന്തര മടത്തിക്കൊണ്ട് ചെന്ന് മച്ചുതിയൻ ചന്ദ്രനെ ഏൽപ്പിക്കും. വേഗം ചന്ത് കെട്ടിനോട് ഞാൻ മിണ്ടയില്ല. ചുണ്ടില്ല, ഇത് നാളെ താണു പോയവിടെ കൊണ്ടുപോയി കൊടുക്കും. വേണ്ട, ഈ ഓല ചന്തുവിനെ ഏൽപ്പിക്കണ്ട. ഉത്തരി അംഗത്തിന് ചുരിയെ കടയിക്കാൻ ചതിയൻ ചന്തുവിനെ അയക്കാനോ? വേണ്ട. ആരോ മതി, ചുരിയ കടയിക്കാൻ നിന്റെ മച്ചുമുനിയനും ചന്തുവിനെ അയക്കാൻ നിനക്ക് വിശ്വാസമില്ലടാ. കഷ്ടം മാറ്റാൻ അരിഞ്ഞോടനെ എനിക്ക് ഭയമില്ല. പക്ഷേ മച്ചുമുനിയൻ ചന്തുവിനെ ആയിരിക്കും ഭയം. ഉടപ്പുറന്നവരോടുള്ള നൂറ് എനിക്കും ചന്തുവേട്ടനെ അയക്കാൻ ഇഷ്ടമില്ലായിരിക്കും. എന്നാൽ എനിക്കിഷ്ടാണ്. അപ്പൊ ചന്തുവിനെ തന്നെ അയക്കാൻ അച്ഛൻ അങ്ങ് തീർച്ചപ്പെടുത്തിയോ? വേണ്ട, നിനക്ക് അച്ഛൻ പൊഴിഞ്ഞാ തല്ലി വിശ്വാസമില്ലേ? ഈ വയസ്സുകാലത്ത് ഞാൻ തന്നെ പോവാം. വേണ്ട അച്ഛ, അച്ഛൻ പോകണ്ട. എല്ലാം അച്ഛന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഉണ്ണിക്കണ്ണ, അച്ഛൻ ചൊല്ലുംപടി എല്ലാം ചെയ്യാൻ. കരയരുതേ, നേരാങ്ങളേക്ക് അങ്കക്കലി കൊണ്ടിരിക്കുകയാണ്. ഇനി കരഞ്ഞിട്ട് കാര്യമില്ല. നാത്തൂനൊന്നുകൂടി പറഞ്ഞാൽ. വേണ്ട നാത്തൂനെ, അംഗം പിടിച്ചാലേ ചേവാനാകും. പുത്തൂരും വീട്ടിലെ പെണ്ണുങ്ങൾക്ക് കരച്ചിൽ കുറച്ചിലാണ് നാത്തൂനെ. കാലം നല്ലതല്ലെന്നാണ് നാത്തൂനെ പറയണത്. എല്ലാം ചെയ്യണതും ചെയ്യിപ്പിക്കുന്നതും കാവലമ്മ. നാത്തൂൻ കരയരുതേ, ഞാനിതാ പറയാം. ചന്തുവാങ്ങള ഇപ്പം വരികയാണല്ലേ? മച്ചിനിയൻ ചന്തു ഇപ്പ വരികയാണ്. നീ പറന്നു വന്നൂടാ മോനെ, നീ വരാതിരിക്കില്ല. അമ്മാവന് തീർച്ചയുണ്ട്, നീ വരാതിരിക്കില്ല. ഉണ്ണിക്കണ്ണ പെങ്ങളെ,
ചന്തിയാട്ടൻ കള്ളൻ. കണ്ണ, അങ്ങനെ പറയാതെ. ചന്തു അങ്ങള് ആരോമല അങ്ങളേക്ക് ചുമ പോകാണ്. നീയും ആരോമലും എനിക്ക് വ്യത്യാസമില്ല ചന്തു. എന്റെ രണ്ടു തുടകളിൽ വിരുത്തി ഉരുളച്ചോറൊപ്പമൂട്ടിയാണ് ഞാൻ നിങ്ങളെ വളർത്തിയത്. പിന്നെ നിന്റെ ഉള്ളുനൊന്ന ഒരു കാര്യം, ഉദ്യാർച്ചയെ എല്ലാം ഞാൻ ഓർക്കണം മാവാ. മോനെ, കൊല്ലൻ കൃതിക വിളക്കുമ്പോ മോന്റെ കണ്ണും മുഖവും തിരിക്കരുത്. ചെമ്പാണി വെച്ച് പൊൻകാരം കൊണ്ട് വിളക്കിക്കണം മാങ്ങനെ. ആ മാറ്റാൻ അറിഞ്ഞോടൻ നമ്മുടെ ചുരിക കണ്ടാൽ ഞെട്ടി വിറയ്ക്കണം മാങ്ങനെ. വിറച്ചാൽ മാത്രം പോരാ, വിറച്ചു വിറച്ച് മരിക്കണം. അതെ മോനെ, ഇനി ഒരു കാര്യം, മോൻ ചുരിക വിളക്കാൻ പോവേണ്ടത് മാറ്റാൻ അറിഞ്ഞോടന്റെ മുറ്റത്തുകൂടിയാണ്. അവന് രണ്ട് പെണ്ണുങ്ങളുണ്ട്. അറിയാമമ്മാവ, ഇരുട്ട തിടിമിന്നും കുട്ടിമാണി, മുടിയിന്മേൽ കൊടികുത്തിയ ഉണ്ണിനി. അവർ മാനം വിൽക്കാൻ മടിക്കാത്തവരാണ്. അമ്മാവ, ഇനി എന്നോടൊന്നും ചൊല്ലണ്ട. കൊടിയിന്മേൽ കൊടികുത്തിയ പെണ്ണുങ്ങളെ കണ്ടാലും ഈ ചന്തു ഇനി മയങ്ങില്ല. എന്റെ ഉള്ളു തണുത്തു മോനെ. അമ്മാവൻ ചുരിയെല്ലാം എടുത്തു വെച്ചിട്ട്. മോളെ, അങ്ങനെ ഇവക്ക് മൂന്ന് കൊടുക്കും. ചന്തു അങ്ങളുടെ ഉള്ളു നന്നാവണത് കാണുമ്പോ എന്റെ ഉള്ളിൽ കുളിര് കയറണം. ആ കൊള്ളിവാക്കുകൂടി ഉള്ളിന്ന് മാറിയെങ്കിൽ. മാറ്റാൻ അരിങ്ങോടന്റെ മുമ്പിലേക്ക് പോണ ചന്തുവിന് ഇനി മാറ്റാനൊന്നുമില്ല. നീ എന്നെ ഗുണദോഷിക്കുകയും മറ്റും വേണ്ട. അയ്യാ, നിന്റെ ഈ നിപ്പ് കാണുമ്പോ പണ്ടും നീ ഇതുപോലെ മോതിരവിരൽ കൊണ്ട് മുഖം മറച്ച് ഇതുപോലെ ചിത്രപ്പൂണ് മറപറ്റി നിന്ന് തലയും കുമ്പിട്ട് കുണുങ്ങി കൊഴിഞ്ഞു ഒഴിഞ്ഞു എത്തിക്കോളെ. പാതിരാവ് തൂരുകളഞ്ഞ് നീന്തിയ ഞാൻ കോരപ്പുഴ. ചന്തു അങ്ങളെ, നീ കിടക്കും മറയിൽ ഞാൻ ചവിട്ടിയപ്പം നീ എന്നെ എല്ലാം മറക്കിയെ. ഒരു കുറി മുറ്റമടിക്കണ ചൂലെടുത്ത് നീ എന്നെ. ചന്തു അങ്ങളെ, എല്ലാം ഒന്ന് പൊറുക്കൻ, ഒന്ന് പൊറുക്കൻ. പൊറുക്കേണ്ടത് പൊറുക്കാനും കൊള്ളേണ്ടത് കൊള്ളാനും ഈ ചന്തു പണ്ടേ വിരുദനാണ്. നിനക്കിത് നേരത്തെ ആകാറുന്നു. ആർച്ചേ, മച്ചിനിയൻ ചന്തു ആരോമലേട്ടന് തുണപോകയാണ്. ആകട്ടെ, നിന്റെ ആരോമലാങ്ങളെ അംഗം വിട്ട് ജയിച്ചു വന്ന ഈ ജീവൻ ചന്തു ആങ്ങളുടെ. കണരി പരമ്പര ദൈവങ്ങളാണ് സത്യം. മകനെ ചന്തു, പറയേണ്ടതെല്ലാം അമ്മാവൻ പറഞ്ഞു കഴിഞ്ഞു. അമ്മാവ, ചുരിക വിളക്കി കിട്ടുന്നതുവരെ ഈ ചന്തുവിന് മറ്റൊരു ചിന്തയില്ല. ആരോമലേട്ട, ചുരിക വിളക്കാൻ പോയി വരട്ടെ. പോയി വരും ചന്തു, എല്ലാവരോടും കൂടി ചുരിക വിളക്കാൻ പോയി വരട്ടെ. പോയി വരും മകനെ, കാവിലമ്മ നിനക്ക് തുണ നിൽക്കും. കുഞ്ഞുനൂലി, മറയിൽ തൊടാതെ തെല്ലിട മാറി നിൽക്കേ. പൊന്നുടേരെ, ഈ പാലെങ്കിലും ആ കൈ കൊണ്ടൊന്ന് വാങ്ങി കുടിക്കില്ലേ? ഈ കയ്യിൽ തൊടില്ലേ? അംഗം കുറിച്ച് കളരിയിൽ വാങ്ങി പാർക്കുമ്പോ പെണ്ണ് മറയിൽ തൊടുന്നത് വഴക്കമല്ല. പാലിവിടെ വെച്ചിട്ട് പോയി. എൻ വയറ്റിൽ കിടക്കും പൊന്നുണ്ണി. കണ്ടോ, അച്ഛൻ അംഗത്തിന് പോണ വീറ് കണ്ട് മോന്റെ കാല് വിറച്ചതാണ്. എന്റെ പൊന്നുണ്ണിയെ കാറ്റാടും കളിപ്പിന്ന മേലിരുത്തി ഞാനും നീയും അപ്പുറം ഇപ്പുറം ഇരുന്ന് അവിടുന്ന് അംഗത്താരികൾ ചൊല്ലിക്കൊടുക്കും അല്ലെ? ആ, പിന്നൊരു കാര്യം, പിഴ വന്നാൽ ചൂരക്കോല് കൊണ്ട് അതിന്റെ തുടക്കി ഞാൻ നല്ല തല്ലോടും. അങ്ങനെ എന്റെ മാനെ തല്ലാനൊക്കില്ല. ആ ചൂരക്കോല ഞാൻ വലിച്ചൊടിക്കും. എന്റെ മിണ്ടാപ്പാവത്തിന്റെ അവസാനത്തെ ആഗ്രഹമില്ലേ?
അല്ല പിന്നൊന്നുമില്ല, ഒരു വായ്പിഴ. കുഞ്ഞുനോലി, ആരോമൽ കളരിയിൽ വാങ്ങി പാർക്കുന്ന കാര്യം നീ മറന്നോടി. ഞാൻ കൊല്ലക്കുടി വരെ പോകാൻ ദുരിശമുണ്ട്. വീട്ടിൽ കയറി വെറ്റില മുറുക്കിട്ട് പോകാവേ, അതെന്തൊരു ദുരിശമാണപ്പോ. പിന്നെ ഞങ്ങളും ചേകവരാണ് കേട്ടോ. കയറി തണ്ണീർ കുടിയും കഴിഞ്ഞിട്ട് പോയാലും ഒന്നും വരില്ല. വരും വരും ചേകവരി. ചന്തുവേട്ടനെ കണ്ടപ്പോ മുതൽ എന്റെ കരലോകത്തൊരു കിരിയിരിപ്പ്. ചന്തുവേട്ട, എന്റെ അച്ഛനെങ്ങാനും ആരോമൽ ചേകവരോട് അങ്കം വെട്ടി മരിച്ചുപോയാൽ എന്റെ അമ്മാവനല്ലാതെ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ആരുമില്ല. ചന്തുവേട്ടൻ ചാരിച്ചാൽ. നിങ്ങൾ കരയാതിരിക്കും, ചന്തു തെല്ല് ചിന്തിക്കട്ടെ. ചന്തു എന്തിന് ചിന്തിക്കണം? ആരോമൽ അംഗത്തിൽ തോൽക്കുന്നത് എനിക്കും നിനക്കും നല്ലതാണ്. അവൻ ഒരുത്തനാണ് നിനക്കാർച്ചയെ തരാതിരുന്നത്. എല്ലാം ഞാൻ ഓർക്കണുണ്ട്. ചന്തു മാനക്കേടിന്റെ ചുവടും ചുവന്ന് നടക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. മോൻ ഒന്നും അറിയണ്ട, ആ ചുരിക്കപ്പുതി. എല്ലാം ഞാൻ കൊല്ലനെ കൊണ്ട് ശരിപ്പെടുത്തിച്ചോളാം. ഞാൻ ഏറ്റു എടുക്കുന്നു. എല്ലാം പരമരഹസ്യമായി ചെയ്യും. ജയിച്ചു മക്കളെ, നിങ്ങൾ ഇന്നു മുതൽ ചന്തുവിനുള്ളതാണ്. ചുരിക്കപ്പണം 16 മാത്രമല്ല തരുന്നത്, വേണ്ടുവോളം പണം തരും. എടാ കൊല്ലച്ചക്ക, ചുരിക നന്നായിട്ട് വിളക്കണം കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ അടിയൻ ചുരി നല്ലവണ്ണം വിളക്കിയേക്കാവേ. മകനെ, കളരി പാരമ്പര്യ ദൈവങ്ങളും തുളുനാട്ടു ഗുരുക്കളും നിന്റെ മുമ്പും പിമ്പും കാവൽ നിൽക്കും. സന്തോഷമായി പോയി വരി മകനെ, സന്തോഷമായി പോയി വരി.
അമ്മേ, കണ്ണീരിട്ടാതെ ഈ മകനെ യാത്ര അയക്കാം. പോയിട്ട് വരും മോനെ. ഉണ്ണിക്കണ്ണ പോയി വരും ചേട്ടാ. ആങ്ങളെ പുത്തരീക്ഷത്തിന് പോയി വരട്ടെ. എന്റെ പൊന്നാങ്ങളെ അംഗം വെട്ടി ജയിച്ച് പുത്തൂരം വീട്ടിന് കേളികേട്ട് ഈ പെങ്ങള് മരിക്കാനിടയാകട്ടെ. പോയി വരും നേരാങ്ങളെ, സന്തോഷമായി പോയി വരും. കുഞ്ഞുനോലി, എന്റെ തമ്പുരാൻ അംഗം വെട്ടി ജയിച്ച് വരുവോളം ഈ കുഞ്ഞുനൂലി നാവിൽ വെള്ളം തൊടുവിൽ. സത്യം, സന്തോഷമായി പോയി വരും. പാണരെ പോയി വരട്ടെ. എന്റെ പൊന്നും കൊടുത്ത് തമ്പുരാൻ അംഗം വെട്ടുന്നത് കാണാൻ ഈ പാണരും കൂടെയുണ്ട്. തമ്പുരാൻ അംഗം വെട്ടി ജയിച്ച് വെടിയും പടക്കവുമായിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളുമ്പോ അടിയൻ ഇടപടി ചാടിക്കിടന്ന് കുണ്ടനങ്ങട വഴിയെ കുനിഞ്ഞു നടന്ന് എതിരെ വരുന്ന തമ്പുരാക്കന്മാർക്ക് വഴിമാറിക്കൊടുത്ത് ഈ തോളിക്കിടക്കുന്ന ഈ മാറാപ്പും തൂക്കിയിട്ട് ഈ അംഗം വെട്ടുന്ന കഥ ഈ നാടന്നില്ലാതെ നാട് മുഴുവനും പാടി നടക്കാവേ. അവിടുന്ന് സന്തോഷത്തോടുകൂടി പോയാൽ പാടാം പാടാം ആരോമൽ ചേകവർ പണ്ടംഗം വെട്ടിയ കഥകൾ, വീരകഥകൾ, ധീരകഥകൾ, അത്ഭുത കഥകൾ പാടാം. കുലശ്രീ നാട്ടിലരിങ്ങോട് അരിങ്ങോടരുമായി തങ്കം വെട്ടാൻ ആരോമൽ ചേകവർ പുറപ്പെട്ടു. അച്ഛൻ മകനെ അനുഗ്രഹിച്ചു, അമ്മ മകനെ അനുഗ്രഹിച്ചു, മച്ചുനൻ ചന്തുവും ഒന്നിച്ചു ചേകോ അംഗത്തിനായി പുറപ്പെട്ടു. നഗരത്തലയ്ക്കലെ അംഗത്തട്ടിൽ മയിലിനെ പോലെ പറന്നുകേറി അരിങ്ങോടരുമായി താരോമൽ ചേകോർ ആറേഴു നാഴിക അംഗം വെട്ടി. ഇടംപിരി വലംപിരി തിരിഞ്ഞു വെട്ടി, ഓതിരം കടകം പതിഞ്ഞു വെട്ടി, ആനത്തിരിപ്പുമറിഞ്ഞു വെട്ടി, അങ്കപ്പാരപ്പു പറഞ്ഞു വെട്ടി. ചുറ്റോടു ചുറ്റിനും വെട്ടും നേരം ചുരിക കണയിൽ മുറിഞ്ഞു വീണു. മച്ചുനൻ ചന്തു ചതിയൻ ചന്തു മാറ്റ ചുരിക കൊടുത്തില്ല. അരിങ്ങോടർ ചുരിക കൊണ്ടാഞ്ഞു വെട്ടി ആരോമലിന്നു മുറിവു പറ്റി. മുറിവിന്മേൽ കച്ച പൊതിഞ്ഞു കൊണ്ടേ മുറിച്ചുരിക കൊണ്ടൊന്നു വീശി വെട്ടി. കരിഞ്ചേമ്പിൻ തണ്ടു മുറിക്കും പോലെ അരിങ്ങോടർ തന്റെ തലയറുത്തു. അരിങ്ങോടർ വീണു പിടഞ്ഞപ്പോൾ കുരവയുമാർപ്പുമുയർന്നപ്പോൾ അംഗത്തളർച്ചയകറ്റുവാൻ ചേകോൻ ചന്തുന്റെ മടിയിൽ തല ചായ്ച്ചു. ആണും പെണ്ണുമല്ലാത്ത ചതിയൻ ചന്തു ആരോമൽ മടിയിൽ മയങ്ങുമ്പോൾ കച്ച പൊതിഞ്ഞു വെച്ച മുറിവിന്മേലന്നു കുത്തുവിളക്ക് കൊണ്ടാഞ്ഞു കുത്തി. വാഴുന്നൂർ നൽകിയ ചന്ദന പല്ലക്കിൽ വേദനയോടെ വിഷമത്തോടെ പുത്തൂരം വീട്ടിൽ ചെന്നാരോമൽ ചേകവർ കച്ചയഴിച്ചു മരിച്ചു വീണു. പുത്തൂരം വീട്ടിലെ ആരോമൽ ചേകോരുടെ ചങ്ങിന്റെ ചോരയാണ് ഈ വാണിന്റെ മുനയ്ക്കെങ്കിൽ ഈ കച്ചിനെ ധരിക്കും ചോരയെങ്കിൽ
എന്റെ പൊന്നാങ്ങളയുടെ തൃപ്പാദങ്ങളാണ്, കളരി പരമ്പര ദൈവങ്ങളാണ്, എൻ വയറ്റിൽ കിടക്കും പൊന്നുണ്ണിയാണ്. ചതിയൻ ചന്തുവിൻ തല അറക്കാതെ ഈ തലമുടി ഇനി കെട്ടില്ല, എൻ കണ്ണീരിനി വറ്റില്ല. ഈ കൊടും ചതിക്ക് നേരാങ്ങളെന്റെ ഇഷ്ടപ്പെടി പകരം വീട്ടും. സത്യം സത്യം. പ്രതികാര ദുർഗേ പായുക നീ പടവാളുമായി, കൂടെ പിറപ്പിനെ കൊന്ന വഞ്ചകനെ തേടി. മരണമിതിലെന്തിനു കണ്ണീർ വിഷാദമരുതരുതേ പിതാവേ, വിഷാദമരുതരുതേ. വീരമരണമിതിലെന്തിനു കണ്ണീർ വിഷാദമരുതരുതേ പിതാവേ, വിഷാദമരുതരുതേ. ചതിച്ചു കൊന്നൊരു ചന്തു നിന്നെ തുടച്ചു മാറ്റാനായി, കുതിച്ചു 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 കൊണ്ടൊരു വീര സഹോദരി വരവായി. ചാകാൻ പിറന്ന ചേക്കോ നിൻ മകൻ കരയരുതിനിയമ്മേ, പൊന്നമ്മേ കരയരുതിനിയമ്മേ. ചാകാൻ പിറന്ന ചേക്കോ നിൻ മകൻ കരയരുതിനിയമ്മേ, പൊന്നമ്മേ കരയരുതിനിയമ്മേ. പാല് കൊടുത്തൊരു കയ്യിൽ കടിച്ചു പായുകയാണോ പാമ്പേ നീ, പ്രതികാരത്തിൻ പരുന്തു പിന്നിൽ പറന്നു പറന്നു വരുമല്ലോ. മകനുടെ ദേഹം ചുടലയിലെറിഞ്ഞാലും തൽകീർത്തി പൊലിയില്ലൊരു നാളും. ചുമന്നു പോറ്റിയ മകനുടെ ദേഹം ചുടലയിലെറിഞ്ഞാലും കീർത്തി പൊലിയില്ലൊരു നാളും. എന്റെ അമ്മ, നീ എന്റെ മോനെയോ കൊണ്ടുപോയി. എന്റെ കാവിലമ്മ, ഇതാ എന്റെ മോളും പോയിരിക്കുന്നു ചന്തുവിന്റെ കയ്യിൽ. ആരോ
ഉണ്ണിയാർച്ചമ്മോ തമ്പ്രാട്ടി തമ്പ്രാന് ആരേ കൊണ്ടി പാണൻ പാടും തമ്പ്രാ ഇനിയാരേ കൊണ്ടി പാണൻ പാടും തമ്പ്രാ ഈരേഴു ലോകത്തും തിരഞ്ഞി പാണൻ എന്താരോമൽ തമ്പ്രാനെ കണ്ടതില്ല ഇനിയാരേ കൊണ്ടി പാണൻ പാടും തമ്പ്രാ എന്തമ്മേ ചൊല്ലാത്തേ പൊന്നാങ്ങളയന്തേ എന്തമ്മേ ചൊല്ലാത്തെ പൊന്നാങ്ങളയന്തേ ഇനിയാരേ കൊണ്ടി പാണൻ പാടും നമ്മേ ഇനിയാരേ കൊണ്ടി പാണൻ പാടും തമ്പ്രാ കുട്ടിമാണി ഉണ്ണിനെലി വരിൻ നമ്മുടെ കോട്ടയുടെ അന്താഴം തള്ളി നീക്കി അമ്മാവന്റെ തനി സ്വരൂപം തന്നെ അത് തന്നെ ആ കണ്ണും മൂക്കും പല്ല് വരെ അതാണ് എന്റെ കളരി പാരമ്പര്യ ദൈവങ്ങളെ ും
വരേ. അതുകൊണ്ടല്ലേ വാൾ ഉടക്കിയത്? അത് അത് എൻ വൈക്കിൽ കിടക്കും പൊന്നുണ്ണിയാണ്. ചതിയൻ ചന്തുവിൻ തല അറക്കാതെ ഈ തലമുടി ഇനി കെട്ടില്ല, എൻ കണ്ണീരിനെ വറ്റില്ല. ചന്തു ആരാമേ? ചന്തു അമ്മ എന്തിനു കരയുന്നു? ഒന്നുമില്ല മോനെ, ഉണ്ണിയുടെ വാള് അമ്മയുടെ തലയ്ക്ക് കൊണ്ടു, സാരമില്ല. കണ്ടോ, എല്ലാവരും മൂടി കെട്ടും, എന്റെ അമ്മ മാത്രം മൂടി കെട്ടില്ല. ഞാൻ തന്നെ കെട്ടിത്തരാമല്ലോ. വേണ്ട ഉണ്ണി, വേണ്ട. അമ്മയുടെ ഈ തലമുടി കെട്ടിവെക്കാൻ പാടില്ല മോനെ. കാര്യം പറയാനേ. കാര്യമൊന്നുമില്ല ആരോ മുണ്ണി. ആരാ അമ്മ മുടി കെട്ടിക്കാത്ത? ആരാ അമ്മ അമ്മ കരയിക്കുന്നു? പറയൂ, പറഞ്ഞില്ലെങ്കിൽ അമ്മ പറഞ്ഞിട്ട് തന്നെ ബാക്കി. ആരോമുണ്ടി, ആരോമുണ്ടി, നീ ആ വെള്ളക്കുതിരയെ കണ്ടോ? ഈ കുതിരയാണോ അമ്മ കരയിപ്പിക്കുന്നത്? അല്ല മോനെ, അല്ല. ഈ കുതിരയ്ക്ക് ഒരമ്മാവൻ ഉണ്ടായിരുന്നു. ആ അമ്മാവനെ ചന്തു എന്നൊരു നായ് കടിച്ചു കൊന്നു. നമുക്ക് എല്ലാം ചോദിക്കാം. മോനെ കണ്ണപ്പുണ്ണി, നീ ആറ്റുമണമ്മേ ചെന്ന് ആരോമുണ്ണിയോടും ആർച്ചയോടും ഇത്ര വരാൻ പറയും. ഞാൻ പറഞ്ഞെന്ന് ചൊല്ലി, അപ്പൂപ്പൻ പറഞ്ഞെന്ന് ചൊല്ലി. ഇതാ ഒരു ഞൊടിക്കുള്ളിൽ വരണം അപ്പൂപ്പ. നീ കുതിരെ ഓ കുതിരെ പടകുതിരെ ടക്ക് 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 നടകുതിരെ. കാട്ടിത്തരുമോ കുതിരെ, കാട്ടിത്തരുമോ കുതിരെ, നീയ കാട്ടിൽ ഒളിച്ചൊരു ഒരു
കത്തിയും കൊണ്ട് വീണ്ടും വരുന്നു പുത്തൂരം വീട്ടിലെ